രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരാണ് പറഞ്ഞത് ഇത് ചെയ്യാമെന്ന്, ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞത് ആരാണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭന മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അത് ഞാൻ കോ ഹോസ്റ്റ് ആക്കാം കേട്ടോ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീ ചൈതന്യ മനോഭിഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം തദാന്തി സപദാന്തികം വന്ദേകം ശ്രീ ഗുരോ ശ്രീയുധ പദകമലം ശ്രീ ഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണലളിത ശ്രീവിശാഖാനിധം ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാമതായ നഗരഗ്രാമതാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അധ്യായം 11 വിശ്വരൂപമാണ് പഠിക്കാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. വിശ്വരൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ ഒരു സാധാരണ രൂപമല്ല, ചതുർഭുജ രൂപം മാതിരിയോ അതായത് മഹാവിഷ്ണു രൂപം മാതിരിയോ അല്ലെങ്കിൽ ഒരു ശ്യാമസുന്ദരനായിട്ടുള്ള ആ ഓടക്കുള്ളിൽ ഓതിയിട്ടുള്ള ഭഗവാന്റെ പോലെയോ അല്ല കേട്ടോ ഉള്ളത്. കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള ഒരു രൂപമാണ്. എന്താണ് ഈ വിശ്വരൂപം കാണിക്കാനുള്ള കാരണം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഇതിനു മുമ്പത്തെ അധ്യായത്തിൽ എന്താണ് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചിട്ടാണ് നമ്മളോട് പറഞ്ഞത് അല്ലെ. അപ്പൊ അതിൽ പറഞ്ഞു എങ്ങനെയാണ്, അപ്പൊ ഏറ്റവും വലിയ അത് പറഞ്ഞു സ്ഥാപനങ്ങളില് ഹിമാലയം മാതിരിയാണ് ഭഗവാൻ എന്ന് പറഞ്ഞു അല്ലെ. അത്രയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കുതിരകളില് ഉച്ചൈസ്രവസ്സാണ് എന്ന് പറഞ്ഞു. ജപത്തിൽ എന്താ പറഞ്ഞത്, നാമസങ്കീർത്തനാണ് എന്ന് പറഞ്ഞു അല്ലെ. ഹരിനാമ സങ്കീർത്തനാണ് ജപത്തില് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് കാര്യങ്ങള് ഭഗവാനെ എങ്ങനെ നമ്മൾക്ക് അറിയാം എന്നുള്ളതാണ് ഭഗവാൻ നമ്മളെ പഠിപ്പിച്ചത്. അതുപോലെ ചതുർശ്ലോകി ഭഗവത്ഗീത നമ്മൾ പഠിച്ചു, ആ ശ്ലോകങ്ങൾ പഠിച്ചു. ഏതൊക്കെയായിരുന്നു ചതുർശ്ലോകി അത് നമ്മൾ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? അല്ലെ. അതിൽ ആദ്യത്തെ ശ്ലോകം എന്തായിരുന്നു? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ എന്നുള്ളതായിരുന്നു. അപ്പൊ ഞാനാണ് എല്ലാത്തിനെയും സൃഷ്ടിച്ചത്, എന്നിൽ നിന്നാണ് എല്ലാവരും വന്നിട്ടുള്ളത്, എന്റെ അംശമാണ് എല്ലാവരും എന്ന് പറഞ്ഞതാണ് അല്ലെ ഭഗവാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞു? മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം എന്ന് പറഞ്ഞു. അപ്പൊ എന്താ പറഞ്ഞ്, ശുദ്ധഭക്തന്മാരായിട്ടുള്ള ആൾക്കാർ എന്താ ചെയ്യുക? എപ്പോഴും ഭഗവാന്റെ ലീലകളെ കുറിച്ചും എന്താണ് പറയാ, ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചുമുള്ള വർണ്ണനകളിൽ മുഴുകിയിരിക്കും. അവരിത് പരസ്പരം പറഞ്ഞുകൊണ്ട് സന്തോഷിക്കും, ഭക്തന്മാരുമായിട്ട്. അതിലാണ് അവർ മുഴുകിയിരിക്കുന്നത്, വേറെ ഒന്നും അവർക്ക് ചിന്തയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മൂന്നാമത്തേൽ എന്താ പറഞ്ഞത്? അടുത്ത ശ്ലോകത്തില് ദദാമി ബുദ്ധിയോഗം തം എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്ത് ഞാൻ നൽകും? എന്നെ അറിയാൻ, എന്റെ അടുത്തേക്ക് വരാനുള്ള ബുദ്ധി തരും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്? തേഷാം ഏവാനുകമ്പാർത്ഥം, അവരോടുള്ള കാരുണ്യ നിമിത്തം എന്ത് ചെയ്യും ഭഗവാൻ? ജ്ഞാന ദീപേന ഭാസ്വത എന്നാണ് പറയുന്നത്. ആ ജ്ഞാനദീപ ജ്ഞാനം കൊടുക്കും, അവർക്ക് അറിവ് കൊടുക്കും, അവരുടെ ആ ഉള്ളിൽ മുഴുവൻ എന്താക്കും? എന്താണ്? പ്രകാശമാനമാക്കും എന്നാണ് പറഞ്ഞത്, അജ്ഞതയെല്ലാം നീക്കിയിട്ട്. അപ്പൊ ആ ഒരു ലെവൽ. അപ്പൊ അങ്ങനെ അവർക്ക് എന്ത് ലഭിക്കും? ഭഗവാന്റെ സ്നേഹം ലഭിക്കും, കൃഷ്ണപ്രേമം ലഭിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. ഓക്കെ. അപ്പൊ ഇത് ഇങ്ങനെയാണ്. അതിനുശേഷമാണ് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചിട്ട് അർജുനനോട് പറയാൻ തുടങ്ങുന്നത്. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞു അല്ലെ അർജുനൻ.
അപ്പം അർജുനൻ എന്താ പറയുന്നത്, അത് കഴിഞ്ഞിട്ട് ഈ ചതുർശ്ലോകി ശ്ലോകങ്ങൾ കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകം 12ാമത്തെ ശ്ലോകത്തില് അർജുനൻ എന്താണ് പറയുന്നത്, എനിക്ക് എല്ലാ സംശയങ്ങളും മാറി അല്ലേ. എന്താ പറയുന്നത്, ഏതായിരുന്നു ശ്ലോകം? പരം ബ്രഹ്മ പരം ധാമ പവിത്രം ദിവ്യം ആദിദേവം അജം വിഭും എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ എന്താണ് പറഞ്ഞത്, അതായത് അങ്ങാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് എനിക്ക് മനസ്സിലായി, അങ്ങയുടെ കൺട്രോളിലാണ് എല്ലാം ഉള്ളത് എന്നുള്ളത് പൂർണ്ണമായും മനസ്സിലായി, എല്ലാ സംശയങ്ങളും നീങ്ങി, അങ്ങാണ് എല്ലാത്തിനെയും ഉറവിടം എന്ന് മനസ്സിലായി എന്ന് പറയുകയാണ് അല്ലെ അർജുനൻ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ വിഭൂതികളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഇപ്പൊ അർജുനൻ പറയുകയാണ്, അങ്ങയുടെ വിഭൂതികളൊക്കെ ഞാൻ കേട്ടു എല്ലാം. അപ്പൊ ദേവതമാരൊക്കെ അങ്ങയിൽ നിന്നാണ് വരുന്നത്, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ആ പത്രം പുഷ്പം ഫലം തോയം. അപ്പൊ എന്തെങ്കിലും വെച്ച് ഭഗവാനെ പൂജിക്കണം എന്നുള്ളതൊക്കെ നമ്മളോട് പറയുമ്പോൾ ഭഗവാൻ എന്താണ് നമ്മളോട് പറഞ്ഞത്, മറ്റു ദേവതകളെ ഒന്നും എന്താണ് സേവിക്കേണ്ട ആവശ്യമില്ല, നിങ്ങള് എന്താണ് ഏത് ദേവതകളെ ഒക്കെ സേവനം ചെയ്തു കഴിഞ്ഞാലും അതിന്റെ ഫലം ആർക്കാണ് വരുന്നത് എന്നാണ് പറഞ്ഞത്, ഭഗവാൻ തന്നെയാണ് വരണത് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ എന്നെ സേവിച്ചാൽ മതി നിങ്ങള് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞു കഴിഞ്ഞപ്പോ അർജുനൻ ചോദിക്കുന്ന ചോദ്യമാണ് ഇത്. അതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ഇനി നമ്മൾ കേൾക്കാനല്ല പോകുന്നത്, കാണാനാണ് പോകുന്നത് ഈ ചാപ്റ്ററിൽ. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംചിതം യത്വയോക്തം വിചസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അതാണ് ഇപ്പൊ ഇത്രയും അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞു അല്ലെ. ഈ ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള വഴി പറഞ്ഞു തരാന്ന് പറയുന്നത് എന്താണ്, ഇനിയും നമ്മൾക്ക് ഒരു ജനന മരണങ്ങളില്ലാത്ത ഒരു ലോകത്തേക്കാണ് നമ്മളെ കൂട്ടിയിട്ട് പോകാൻ പോകുന്നത്. അത് അത്രയും പരമമായ സ്ഥാനമാണ് അല്ലെ. ആ സ്ഥാനത്തേക്ക് എല്ലാവർക്കും എത്താനായിട്ട് സാധിക്കില്ല. നമ്മൾ 2-3 ശ്ലോകങ്ങൾ അങ്ങനെ പറഞ്ഞു. ഏതാണ്, മനുഷ്യാനാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയെ. അതാണ് ആയിരക്കണക്കിന് മനുഷ്യര് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് ശ്രമിക്കും, പക്ഷെ വളരെ കുറച്ച് പേര് മാത്രമാണ് അവിടെ എത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെന്ത് പറഞ്ഞു ഭഗവാൻ, ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാൻ പ്രപത്യതേ ശ്രദ്ധാവാൻ ഭജതേ യോ മാം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം എന്നെ ഭഗവാനാണ്, ഞാനാണ് ഭഗവാൻ, എന്നിൽ നിന്നാണ് എല്ലാവരും വരുന്നത്, വേറെ ആർക്കും ഏത് ആശ്രയവും ഇല്ല എന്ന വിവരം ലഭിക്കുമ്പോൾ ആ ഒരു ബോധം, ആ അറിവ് ലഭിക്കുന്ന ആൾക്കാര് എന്റെ അടുത്തേക്ക് വരും. അതിലൊരുപാട്, അതും വളരെ കുറവ് ആൾക്കാരാണ് പറയുന്നത് അല്ലെ. അപ്പൊ നമ്മൾ പറഞ്ഞു മാരത്തോൺ ഓടുമ്പോൾ നിറയെ പേര് ഓടും, പക്ഷെ അതിൽ അവസാനം എത്തുന്നത് 1-2 പേരാണ് അല്ലെ. അതുപോലെയാണ് ഭഗവാന്റെ അടുത്ത് എത്തുന്നത് അല്ലെ. അപ്പൊ അതാണ്, അതുകൊണ്ടാണ് അതിന് എന്തും പറയുന്നത്, പരമഗുഹ്യങ്ങളായ. ഇപ്പൊ എല്ലാ പരസ്യമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, രഹസ്യമായ കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കില്ല അല്ലെ. അപ്പൊ ഈ ഭഗവാനെ കുറിച്ചുള്ള അറിവ് എന്ന് പറയുന്നത് വളരെ രഹസ്യമാണ്, അത് എല്ലാവർക്കും ഗ്രഹിക്കാനായിട്ട് പ്രയാസമാണ് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ അങ്ങ് പറഞ്ഞത് എനിക്ക് മനസ്സിലായി, ഇപ്പൊ എനിക്ക് ഒരു സംശയവും ഇല്ല എന്ന് പറയാണ്. അതാണ് ആ പരംബ്രഹ്മ. ആ ശ്ലോകത്തിലൂടെ അർജുനൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലെ. ഇനി എന്താണ് പറയുന്നത് നോക്കാം. ഏവമേതത് യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപമൈശ്വരം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നു എങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ ഇപ്പൊ എന്താണ് അർജുനൻ ചോദിക്കുന്നത്, ഇപ്പൊ കുറെ വിഭൂതികൾ പറഞ്ഞു, ഞാൻ ഇന്നതിൽ ഇന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അർജുനൻ പറയാണ്, അതെല്ലാം ചേർന്ന് നിൽക്കുന്ന അങ്ങയുടെ ആ രൂപം ഉണ്ടല്ലോ, ആ രൂപം ഒന്ന് എനിക്ക് കാണണം ഭഗവാനെ എന്ന് പറയാണ്. അങ്ങയുടെ യഥാർത്ഥ സ്ഥിതിയിൽ അങ്ങേ ഞാൻ ഇപ്പോ ഇവിടെ പക്ഷെ പറയുന്ന ഒരു കാര്യമുണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഭഗവാന്റെ യഥാർത്ഥ രൂപം ഏതാണെന്ന് നമ്മൾക്ക് പലപ്പോഴും ഡൗട്ട് ഉണ്ടാവാറുണ്ട്. വിഷ്ണു രൂപമാണോ അതോ എന്താണ് 2 കൈകളുള്ള രൂപമാണോ, ഓടക്കുള്ള രൂപമാണോ എന്ന്. നമ്മളെപ്പോഴും വിഷ്ണു വിഷ്ണു എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെല്ലാം പഠിച്ചിരിക്കുന്നത് അല്ലെ. വിഷ്ണുവിന്റെ അവതാരങ്ങൾ എന്നാണ് നമ്മൾ പറയുക, കൃഷ്ണന്റെ അവതാരങ്ങൾ നമ്മൾ ഒരിക്കലും പറയാറില്ല അല്ലെ. അപ്പൊ ഇവിടെ നോക്കൂ എന്താ പറഞ്ഞേക്കണേന്ന്, ഏവമേതത് യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര. എന്താണ് പറയുന്നത്, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവയുടത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ മുന്നിൽ കാണുന്നു. അപ്പൊ ഭഗവാന്റെ യഥാർത്ഥ സ്ഥിതി ഏതാണെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഭഗവാനെ കാണുന്ന രൂപമാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്നല്ലേ പറയുന്നത് അല്ലേ. ആ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് ഏത് രൂപത്തിലാണ് ഭഗവാൻ ഉള്ളത്? ഇപ്പോ രൂപത്തിലാണ് അല്ലേ. ആ എന്താണ് ഓടക്കൊണ്ടുള്ള ഭഗവാന്റെ രൂപമാണ് അർജുനന്റെ മുമ്പിലുള്ളത് അല്ലേ. ആ രൂപം, അപ്പൊ അതാണ് യഥാർത്ഥ രൂപം എന്നുള്ളത് ഈ ശ്ലോകം നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട് അല്ലേ.
ഇല്ലേ? ഞാൻ അങ്ങയെ എന്റെ മുമ്പിൽ കാണുന്നു എങ്കിലും ഈ ആവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഒളിച്ചത്. പക്ഷെ ഇതാണ് അങ്ങയുടെ യഥാർത്ഥ രൂപം എന്ന് എനിക്കറിയാം. പക്ഷെ അങ്ങ് പറഞ്ഞു ഈ ദേവതകളെല്ലാം അങ്ങയുടെ ശരീരത്തിന്റെ അവയവങ്ങൾ പോലെയാണ്, ചന്ദ്രനും സൂര്യനും ഒക്കെ. അപ്പൊ ഇതിനു മുമ്പ് നമ്മളെ ശ്ലോകങ്ങൾ പഠിച്ചു ഇതിനു മുമ്പത്തെ. അതുപോലെ തന്നെ അങ്ങേക്ക് ഈ എല്ലാ ജീവജാലങ്ങളും എന്തെന്നാ പറഞ്ഞത്, ഭഗവാൻ ഉച്ഛ്വസിക്കുമ്പോൾ ആ ഭഗവാനിൽ നിന്ന് വരുന്നു. അതിനുശേഷം എന്താണ്, ബ്രഹ്മാവിന്റെ ലൈഫ് കഴിഞ്ഞ് ഭഗവാൻ ഉള്ളിലേക്ക് ശ്വാസം വലിക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്, ഇതെല്ലാം ഭഗവാന്റെ ഉദരത്തിലേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാനാണ് എല്ലാവരെയും വഹിച്ചു നിൽക്കുന്നത് അല്ലെ. ആ വഹിച്ചു നിൽക്കുന്ന ആ രൂപം കാണണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടെന്ന് പറയാണ് അർജുനൻ ഇവിടെ. ഓക്കെ, അപ്പൊ എന്തിനായിരിക്കും അർജുനൻ ചോദിച്ചിട്ടുണ്ടാവുക? നിങ്ങൾക്ക് എന്താണ് തോന്നണേ? ഹരേ കൃഷ്ണ. എന്തിനാണ് ഭഗവാൻ ചോദിച്ചിട്ടുണ്ടാവുക ആ രൂപം കാണണം എന്ന്? അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം എന്നാണ് അർജുനൻ പറയുന്നത്. അർജുനൻ എന്തിനാണ് പറയുന്നത്? അപ്പൊ അർജുനന് ഒന്നാമത്തെ കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ ആദ്യത്തെ പോയിന്റ് നമ്മൾക്ക് എടുക്കാം. അപ്പൊ നമ്മളുടെ സുഹൃത്താണെന്ന് വെച്ചോളൂ. ഇപ്പൊ നമ്മൾ അമ്മമാര് എന്ന് വെച്ചോളൂ, നിങ്ങളുടെ മക്കൾക്ക് വന്നിട്ട് ഏതെങ്കിലും പ്രത്യേക കഴിവുണ്ട് എന്ന് വെച്ചോളൂ, നന്നായിട്ട് പാടുന്നു വെച്ചു. ഓക്കെ, അപ്പൊ നമ്മളെ ഏതെങ്കിലും ഗെറ്റ് ടുഗതറോ ഇപ്പൊ നമ്മുടെ വീട്ടിലത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നിരിക്കുമ്പോ നമ്മൾ പറയും എന്റെ മോള് നന്നായി പാടും കേട്ടോ എന്നൊക്കെ പറയോ ഇല്ലയോ? നമ്മുടെ ക്ലോസ് സർക്കിൾ ഒക്കെ നമ്മുടെ വീട്ടിൽ വന്നിരിക്കുമ്പോൾ നമ്മൾ പറയും മോള് നന്നായിട്ട് പാടും, നന്നായിട്ട് പടം വരയ്ക്കും, ഇതൊക്കെ പറയാറുണ്ട് നമ്മള്. അപ്പൊ അവര് പറയും നിങ്ങളൊന്ന് പാടി കാണിക്കൂ എന്ന് പറഞ്ഞ് ആ കുട്ടി ഒന്ന് പാടും. അപ്പൊ എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്യും, ഭയങ്കര സന്തോഷമാവും അല്ലെ. അപ്പൊ അതുപോലെ ഒരു ഉത്തമ സുഹൃത്ത് എന്താണ് ചെയ്യുക എപ്പോഴും? അപ്പൊ നമ്മളുടെ സുഹൃത്ത് ഒരു വലിയ ആളാണെന്ന് പറയുമ്പോൾ അത് 4 പേരോട് അയ്യോ എന്റെ സുഹൃത്താണ്, ഇത്രയും വലിയ ആളാണ്, ഇങ്ങനത്തെ ആൾക്കാർ ആണ് എന്ന് പറയും അല്ലേ? അങ്ങനെയല്ലേ? അത് കാണിക്കാനും പറയാനും ഒക്കെ നമ്മൾക്ക് ഭയങ്കര ഉത്സാഹം കൂടുതലായിരിക്കും അല്ലെ. നമ്മൾക്ക് അത്രയും ഗ്രേറ്റ് ആയിട്ടുള്ള ആരെങ്കിലും ഫ്രണ്ട്സ് ആയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ നമ്മൾ പറയില്ല. ഇപ്പൊ എനിക്ക് വലിയ ഏതെങ്കിലും ഫിലിം സ്റ്റാറിന്റെ നന്നായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ ഞാൻ പറയും എന്റെ ക്ലോസ് ഫ്രണ്ട് ആണ്, നമ്മൾ 10 പേരോട് പറയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ എല്ലാവരും ബഹുമാനിക്കുന്ന ആൾക്കാരായിരിക്കാം അല്ലെ. അല്ലെങ്കിൽ ഏതെങ്കിലും മിനിസ്റ്ററോ അങ്ങനെയൊക്കെ നമുക്ക് പരിചയത്തിലുണ്ടെങ്കിൽ നമ്മൾ പറയാറുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ എന്താണ്, അർജുനന് ഒരു ആഗ്രഹം വരും അല്ലെ. തന്റെ സുഹൃത്ത് എന്ന് പറഞ്ഞു നടന്ന് ഇത്രയും നാള് ഒപ്പം നടന്ന തന്റെ ജ്യേഷ്ഠ സഹോദരനും കൂടിയാണെന്ന് വെച്ചോളൂ. അപ്പൊ അങ്ങനത്തെ ആ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷനാണെന്ന് പൂർണ്ണമായിട്ടും ഇപ്പൊ ആർക്ക് മനസ്സിലായിട്ടുള്ളത്? അർജുനന് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ അത് 4 പേരെ അറിയിക്കണം എന്നുള്ള ഒരു ആഗ്രഹം അർജുനന്റെ ഉള്ളിൽ ഉണ്ടാവാം അല്ലെ. ആ ഒരു ആഗ്രഹം ഉണ്ട്. ഓക്കെ, പിന്നെന്താണുള്ളത്? രണ്ടാമത്തത് എന്താണെന്നുണ്ടെങ്കിൽ ഈ ഭഗവാനാണെന്നുള്ളത് ഇതുവരെയ്ക്കും പറഞ്ഞത് മുഴുവൻ എന്താണ്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഭഗവാൻ വായുകൊണ്ട് പറയാണ് ചെയ്തിട്ടുള്ളത്, കാണിച്ചു കൊടുത്തിട്ടില്ല. എപ്പോഴും നമ്മൾ പറയുന്നത് കേൾക്കുമ്പോൾ ഇതൊക്കെ പോസ്റ്റിംഗ് ആവാലോ, നമുക്ക് എന്ത് വേണമെങ്കിൽ നമ്മളെ പറ്റി പറഞ്ഞൂടെ? ഞാൻ പറയാണ് ഞാൻ IAS പാസ്സായിട്ടുണ്ട്, ഇപ്പൊ നിങ്ങൾ എല്ലാവരും വിശ്വസിക്കും അല്ലെ. ഞാൻ പറയാണ് ഓക്കെ, ഈ മാതാജി ആ മാതാജി അങ്ങനെ പറഞ്ഞു അപ്പൊ ശരിയായിരിക്കും, അങ്ങനെയല്ലേ വിചാരിക്കുക? എന്ത് വേണമെങ്കിൽ എനിക്ക് പറയാം, അത് നേരാവണമെന്നില്ല ഒരിക്കലും അല്ലെ. നേരാവും ചെയ്യാം കേട്ടോ, അല്ലാന്നല്ല ഞാൻ പറയുന്നത്. പൊതുവേ ഞാൻ പറയുന്നതാണ്, നമ്മൾക്ക് എക്സാജറേറ്റ് ചെയ്ത് എന്ത് കാര്യങ്ങൾ വേണമെങ്കിൽ പറയാം, അതിന് പ്രൂഫ് ഇല്ല. പക്ഷെ ഞാൻ പറയുന്നതിന് എന്തെങ്കിലും പ്രൂഫ് ഉണ്ടാവും ഇല്ല. പക്ഷെ ഞാൻ IAS പാസ്സായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിലോ അപ്പൊ നിങ്ങൾ വിശ്വസിക്കും അല്ലെ. ഞാൻ IAS അല്ലാട്ടോ, ഞാൻ ഒരു എക്സാമ്പിൾ പറയുന്നതാണ് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പം ആ ഒരു പ്രൂഫ് നിങ്ങൾക്ക് കാണിക്കുമ്പോൾ ആ സർട്ടിഫിക്കറ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പറയും ഓക്കെ ആ മാതാജി പറഞ്ഞത് കറക്റ്റ് ആണ് വിശ്വസിക്കും അല്ലെ. അങ്ങനെയല്ലേ? അപ്പൊ ഒരു പ്രൂഫ് കിട്ടണം. അപ്പൊ ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു പ്രൂഫായിട്ടാണ്. അപ്പൊ വിശ്വരൂപം കാണിച്ചിട്ട് കണ്ടിട്ടുള്ള ആ വർണ്ണന വരുമ്പോൾ എല്ലാവർക്കും അറിയാം ഇത് നുണയായിരുന്നില്ല, ഈ ഭഗവാൻ പറഞ്ഞതൊക്കെ അതെല്ലാം സത്യമായിരുന്നു എന്നുള്ളത്. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്? അർജുനന് സംശയം തോന്നിയിട്ടാണോ ഇത് പറയുന്നത്? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അല്ല. കാരണം എന്താണ്, അർജുനൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എന്തെന്ന്, പരംബ്രഹ്മ പരംധാമ അങ്ങ് പരമദിവ്യോത്തമനാണെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു, എന്റെ വ്യാമോഹങ്ങളെല്ലാം മാറിക്കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇത് അർജുനന് വേണ്ടിയിട്ടല്ല. എന്തിനു വേണ്ടിയാണ്? മറ്റുള്ളവർക്ക് സംശയം വരാൻ പാടില്ല. ആര്? കൃഷ്ണൻ എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനാണ്, ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് അതിനൊരു പ്രൂഫായിട്ടാണ്. ഇനി മൂന്നാമത്തെ ഒരു കാരണം കൂടിയുണ്ട്. എന്താണെന്നുണ്ടെങ്കിൽ കുറെ ആൾക്കാര് ഇത് നടക്കുന്നത് ദ്വാപര യുഗത്തിന്റെ അവസാനത്തിലാണ്. പിന്നെ വരാൻ പോകുന്നത് എന്ത് യുഗാണ് വരാൻ പോകുന്നത്? കലിയുഗാണ് വരാൻ പോകുന്നത്. കലിയുഗാണ്. അപ്പൊ കലിയുഗത്തിലെ ആൾക്കാര് എങ്ങനെയുള്ള ആൾക്കാരാണ്? നമ്മൾ മുമ്പ് പറഞ്ഞു തന്നെ, പ്രായണ അല്പായുഷ സഭ്യ എന്നാണ്. അവർക്ക് ആയുസ് കുറവാണ്. പിന്നെന്താണ്? മന്ദ സുമന്ദമതയോ എന്നാണ്. അതായത് ബുദ്ധി കുറവാണ്. അതുപോലെ അവര് എപ്പോഴും ഡിസ്ട്രാക്ഷനിലായിരിക്കും. അവർക്ക് കോൺസെൻട്രേഷൻ വെറുതെ ഉണ്ടാവില്ല. ബുദ്ധി കുറവാണ്, ഓർമ്മ കുറവാണ്. എല്ലാ ദോഷങ്ങളും കൂടിയിട്ടാണ് ആര് വരുന്നത്? കലിയുഗത്തിലെ ആൾക്കാർ വരുന്നത്. അങ്ങനത്തെ ആൾക്കാരിൽ കുറെ പേർക്കെങ്കിലും സ്വയം ഭഗവാനാണെന്ന് അഹങ്കരിക്കാനുള്ള ഒരു
ഇത് വരുന്നാണ് പറയുന്നത്, ടെംപ്ടേഷൻ വരുന്നത്. നമ്മളെ കാണാറുണ്ടല്ലേ, കുറെ ഗുരുക്കന്മാരൊക്കെ നമ്മൾക്കിപ്പോ കാണാം നമ്മളെ കലിയുഗത്തില് സ്വയം ഭഗവാനാണെന്ന് പറയുന്ന ആൾക്കാര്, ഭഗവാന്റെ പ്രതിനിധികളാണെന്ന് പറയുന്ന ആൾക്കാരെയൊക്കെ നമ്മൾക്ക് കാണാം. അപ്പൊ അങ്ങനത്തെ ആൾക്കാരൊക്കെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് എന്താണ്, അവർക്ക് ഒരു ചെക്കാണ് ഇത്. അപ്പൊ അവരോട് നമ്മൾ പറയണമെന്ന് വിശ്വരൂപം കാണിക്കാൻ. സ്വയം ഭഗവാനാണെങ്കിൽ അവർക്ക് എന്ത് കാണിക്കാൻ സാധിക്കണം? വിശ്വരൂപം. വിശ്വരൂപം കാണിക്കാൻ. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, വിശ്വരൂപം ആകെ കൂടി കൃഷ്ണൻ അവതാരത്തില് മാത്രമാണ്, അവതാരിയായിട്ട് വരുമ്പോൾ മാത്രമാണ് കാണിച്ചിട്ടുള്ളൂ. ബാക്കി രാമാവതാരത്തിലോ വാമനാവതാരത്തിലോ കൂർമാവതാരത്തിലോ മത്സ്യാവതാരത്തിലോ ഒന്നും വിശ്വരൂപം കാണിച്ചിട്ടില്ല. പിന്നെ വിശ്വരൂപം കാണുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ ഇതിലാണ്. അത് അദ്വൈത ആചാര്യക്ക് മുമ്പിലാണ് വിശ്വരൂപം കാണിക്കുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഈ 2 പേരാണ് വിശ്വരൂപം കാണിച്ചിട്ടുള്ളൂ. ഒന്ന് കൃഷ്ണൻ വിശ്വരൂപം കാണിച്ചു. ഇതിനു മുമ്പ് വിശ്വരൂപം ആർക്കൊക്കെയാണ് കൃഷ്ണൻ കാണിച്ചത്? ഹരേ കൃഷ്ണ. ആർക്കാണ് കാണിച്ചത്? ഓർമ്മയില്ലേ? യശോദമ്മയ്ക്ക് കാണിച്ചു. പക്ഷെ അത് തമ്മിലുള്ള വ്യത്യാസം എന്താ? അത് കാണിച്ചത് എന്താണെന്നുണ്ടെങ്കിൽ യശോദമ്മ വന്നൊരു വാത്സല്യരസത്തിലല്ലേ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് പേടിപ്പിക്കുന്ന രീതിയിലല്ല, എല്ലാം ഉൾക്കൊള്ളുന്ന രീതിയിലാണ്. അതിൽ രാക്ഷസ രൂപങ്ങളോ അങ്ങനെയൊന്നും കാണിച്ചിരുന്നില്ല. എന്താണ്, ഈ വിശ്വം മുഴുവൻ ഉള്ളിൽ കാണിക്കുന്ന മാതിരി, അത് പാർഷ്യലാണ്, മുഴുവനായിട്ടുള്ള വിശ്വരൂപമല്ല ആർക്ക് കാണിച്ചത്? യശോദാമ്മയ്ക്ക് കാണിച്ചത് അല്ലേ? അതുപോലെ തന്നെ ദുര്യോധനന് കാണിക്കുന്നുണ്ട്. അപ്പൊ ദുര്യോധന അതിപ്പോ ദൂത് പോകുന്ന സമയത്ത് ദുര്യോധന ഇവർക്ക് എന്താണ് 5 വീട് പോലും കൊടുക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറയുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ. ആ അവസ്ഥയിൽ ഭഗവാൻ ശരിക്കും കാണിക്കുന്ന ഒരു ദുര്യോധനം, അതും ഭാഗികമായിട്ടാണ്, പൂർണ്ണമായിട്ടല്ല. അപ്പൊ ഈ പൂർണ്ണമായിട്ടുള്ള വിശ്വരൂപം ആകെ കൂടി കാണിച്ചു കൊടുത്തിരിക്കുന്നത് ആർക്കാണ്? അർജുനനാണ് കേട്ടോ. അപ്പൊ ഈ 3 കാരണങ്ങളാണ് നിങ്ങൾ നോട്ട് ചെയ്യണം കേട്ടോ, 3 കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ശ്രീ ഭഗവാനുവാച പശ്യ മേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രചക നാനാവിധാനി ദിവ്യാനി നാനാവർണ്ണകൃതാനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത് ഭഗവാൻ? പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള, അപ്പൊ ഭഗവാന്റെ ദിവ്യരൂപങ്ങൾ, ഇപ്പൊ നമ്മൾ ഭഗവാന്റെ അവതാരം 10 അവതാരം എന്ന് പറയുന്നത് തെറ്റാണെന്ന് മനസ്സിലാവുണ്ടോ? അപ്പൊ ഇതിൽ എത്രയാ പറയുന്നത്? 1000 ദിവ്യരൂപങ്ങളാണ്. ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറയുന്നത് എണ്ണമില്ല എന്നുള്ളതാണ്. ഓക്കെ, പല പേരില്. അപ്പൊ അതുകൊണ്ടാണ് പല തരത്തിലുള്ള അവതാരങ്ങളുണ്ട്. ശക്തി ആവേശ അവതാരങ്ങൾ തന്നെ ഒരുപാടുണ്ട് ഭഗവാന്റെ. അപ്പൊ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ എന്ന് പറയുകയാണ് ഭഗവാൻ. നതു മാം ശക്യസേ ദ്രഷ്ടു മനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാതി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നതുമാം ശക്യസേ ദ്രഷ്ടു എന്നാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, നിന്റെ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല. അതായത് നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അർജുനൻ നമ്മളെ പോലെയുള്ള ഒരു ജന്മമാണ് അല്ലെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അർജുനൻ എന്ന് പറയുന്നത് രാധാകൃഷ്ണ ലീലയിലെ വിശാഖ സഖിയാണ്. രാധാദേവിയുടെ സഖിയായിട്ട് വരുമല്ലോ വിശാഖ, ലളിത വിശാഖ എന്ന് പറയുന്നതാണ് രാധാദേവിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സഖികൾ എന്ന് പറയുന്നത്. അതിൽ വിശാഖ സഖിയാണ് ശരിക്കും അർജുനൻ എന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, പക്ഷെ ഈ ജന്മത്തില് അർജുനന്റെ രൂപത്തിലാണ് ആര് വന്നത്? അത് കൃഷ്ണാവതാരത്തിൽ തന്നെയാണ് വരുന്നത് എന്നുണ്ടെങ്കിലും രണ്ടും അത് വിസ്തരണാണ് ഇതായിട്ട് വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരേ സമയം വിശാഖ സഖി. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം, എങ്ങനെയാണ് വിശാഖ സഖിയും അർജുനനും ഒരേ സമയത്തല്ലേ ഉണ്ടായിരുന്നത് രാധാദേവിയും എന്ന് ചോദിക്കാം. പക്ഷെ അത് വിസ്തരണമായിട്ടാണ് വരുന്നത്. വിശാഖ സഖിയുടെ അതേ ഇതാണ് ആര് വരുന്നത്? അർജുനൻ വരുന്നത്. അത് ഇനി അടുത്തതില് ചൈതന്യ ലീലയിൽ വന്നിട്ട് രാമാനന്ദ റായി ആയിട്ട് വരുന്നുണ്ട് അർജുനൻ, വിശാഖ സഖി. അപ്പൊ അത് ഒരേ ഇതായിട്ടാണ് വരിക കേട്ടോ, ഇതെല്ലാം വരുന്നത്. അപ്പൊ നിങ്ങൾ ഇനി കുറച്ചും കൂടിയൊക്കെ പഠിച്ചു വരുമ്പോൾ ചൈതന്യ ചരിതാമൃത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ ലെവൽ കഴിഞ്ഞ അടുത്ത ലെവൽ 2 ലെവൽ 3 ഒക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ആ ബുക്കുകളെ കുറിച്ചൊക്കെ അതിന്റെ കഥകളെ കുറിച്ചൊക്കെ കുറേ പിടികിട്ടും. വളരെ മനോഹരമായിട്ടുള്ള സ്റ്റോറീസ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കൃഷ്ണലീലകളെക്കാളും ഇൻട്രസ്റ്റിംഗ് ആണ് ചൈതന്യ ലീല എന്ന് പറയുന്നത്. കേൾക്കാനും മനസ്സിലാക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട് അതില്. അപ്പൊ അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാന് അർജുനന് ദിവ്യനേത്രങ്ങൾ കൊടുക്കുകയാണ്. ഇതിനു മുമ്പ് ആർക്കാണ് ദിവ്യനേത്രങ്ങൾ ഉണ്ടായിരുന്നത്? പറയൂ. നമ്മള് ഭഗവത്ഗീത തുടങ്ങുമ്പോ പറഞ്ഞുല്ലോ, ആർക്കാണ്? സഞ്ജയന് അല്ലെ. അത് വ്യാസദേവൻ കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഭഗവാൻ കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾക്ക് 4 ഡിഫക്ട്സ് ഉണ്ട്. നമ്മൾ എല്ലാ മനുഷ്യർക്കും 4 ഡിഫക്ട്സ് ഉണ്ട്. ഏതൊക്കെയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തേതെന്ന് പറയുന്നത് നമ്മളുടെ എന്താണ്
ഇന്ദ്രിയങ്ങൾ പൂർണ്ണമല്ല എന്നുള്ളതാണ്. അതിന് ഡിഫക്ട്സ് ഉണ്ട്. എന്താ കാരണം? നമ്മൾ തന്നെ പറഞ്ഞൂലേ, ഇരുട്ടാവുമ്പോൾ നമ്മൾക്ക് കണ്ണു കാണാൻ പറ്റില്ല, ഒരു പരിധിക്ക് മേലെ ഒരു സൗണ്ടിന് താഴെയുള്ള സൗണ്ട് നമ്മൾക്ക് കേൾക്കാൻ പറ്റില്ല, അല്ലേ? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുപോലെ കുറെ ദൂരത്തുള്ള സാധനങ്ങൾ നമ്മൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുമോ? ഇല്ല. ഇല്ല, അല്ലേ? അപ്പൊ ഇവിടെ ടെലസ്കോപ്പിന്റെ ചിത്രങ്ങളുണ്ട്. അത് അവിടെ നോക്കൂ, ഇവിടെ എങ്ങനെ കാണുന്നത് നോക്കൂ. നമ്മൾക്ക് ചെറിയ സാധനങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മൈക്രോസ്കോപ്പ് വേണം, ഒരുപാട് ദൂരത്തിൽ ഇത് കാണണമെങ്കിലോ ടെലസ്കോപ്പ് വേണം, അല്ലേ? അപ്പൊ അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പൊ നമ്മുടെ കണ്ണുകളൊന്നും പൂർണ്ണമല്ല എന്നുള്ളത് കൊണ്ട്. അപ്പൊ ആദ്യത്തെ ഡിഫക്റ്റ് എന്താണ്? നമ്മൾക്ക് ഇൻപെർഫെക്റ്റ് സെൻസസ് ആണ്, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പൂർണ്ണമല്ല, അതായത് പെർഫെക്റ്റ് അല്ല എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തത് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മളൊക്കെ വന്നു കഴിഞ്ഞിട്ട് മായയുടെ പിടിയിലാണ് നമ്മളുള്ളത്. നമ്മൾക്ക് തോന്നും ഇപ്പൊ ശരിയല്ലാത്ത കാര്യങ്ങളും കൂടി നമുക്ക് ശരിയാണെന്ന് തോന്നും. അതായത് നമ്മൾ വിചാരിക്കുന്നത് ശരിയാണ്, നമ്മൾ എപ്പോഴും ഇതാവും. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്നാണ്. അത് ശരിയാവാം, തെറ്റാവാം, അല്ലെ? അങ്ങനെ ഒരു മായയുടെ ഒരു ഇതിലാണ്, പ്രഭാവത്തിലാണ് നമ്മളുള്ളത്. ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് ചീറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്, മറ്റുള്ളവരെ ചതിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഉണ്ടോ ഇല്ലയോ? നമ്മളെ രക്ഷപ്പെടുത്തേണ്ടി വരുന്ന ഒരു സന്ദർഭത്തിൽ നമ്മൾ എപ്പോഴും കുറ്റങ്ങൾ മറ്റുള്ളവരുടെ മേൽ വെക്കാനായിട്ട് ശ്രമിക്കാറുണ്ടോ? അത് നമ്മുടെ ഒരു മനുഷ്യന്മാരുടെ സ്വഭാവമാണ്, സഹജ സ്വഭാവമാണ് അത്. ഞാനും ചെയ്തതല്ല എന്നുള്ള ആ ഒരു ഇതിൽ നമ്മൾ പോകും. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. വലിയ തരത്തിൽ ചീറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ, അതൊക്കെ വേറെ. നമ്മൾ സാധാരണ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പോവാം, അല്ലെ? അതുപോലെ തന്നെ നുണ പറയും, അല്ലേ? ചിലപ്പോൾ മറ്റുള്ളവർ ചിലപ്പോൾ ഒന്നും വേണ്ട, നമ്മുടെ കുട്ടി വന്നിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ കൂടി അച്ഛൻ വന്നിട്ട് നന്നായിട്ട് അടിക്കും. അപ്പൊ അവരെന്തെങ്കിലും സാധനമായിരിക്കും നശിപ്പിച്ചിട്ടുണ്ടാവുക. ഓക്കെ, അറിയാതെ വീണതാണ്, ഞാൻ കണ്ടതാണ് എന്നൊക്കെ ജസ്റ്റിഫൈ ചെയ്യും. ചിലപ്പോൾ വലിച്ചെറിഞ്ഞതാവും. എന്നാലും അങ്ങനെയൊക്കെ നമ്മൾ സേവ് ചെയ്യാൻ ശ്രമിക്കാറുണ്ടോ? ചിലപ്പോഴെങ്കിലും മക്കളെ നമ്മൾ സേവ് ചെയ്യാനൊക്കെ ശ്രമിക്കും, അല്ലെ? അമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ടെങ്കിലും നുണ പറയും. ചിലപ്പോൾ നമ്മൾക്ക് വേണ്ടിയിട്ടായിരിക്കില്ല, മറ്റുള്ളവർ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കാം. എന്നാലും നമ്മൾ നുണയൊക്കെ പറയാറുണ്ട്. നുണ പറയാത്ത ആരും ഉണ്ടാവില്ല, അല്ലെ, ഈ ലോകത്ത്, അല്ലേ? അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ 4 കാര്യങ്ങളാണ് നമ്മുടെ ഡിഫക്ട്സ്. ഏതൊക്കെയാണ് പറയൂ? ഏതൊക്കെയാണ് നമ്മുടെ ഡിഫക്ട്സ് പറയുന്നത്? ഇപ്പോ ആദ്യം നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് പൂർണ്ണമല്ല. രണ്ടാമത്തെ കാതുകളുടെ മായയുടെ പ്രഭാവത്തിലാണ്. ഒരു എന്താണ്, നമ്മൾ പൂർണ്ണമായി മായയുടെ പിടിയിൽ അകപ്പെട്ട ഇല്യൂഷൻ എന്ന് പറയും നമ്മൾ. ഇപ്പൊ ഇത് നോക്കൂ, അതാണ് അതിനുള്ള എക്സാമ്പിൾ ആണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഈ ഒരു റൈറ്റ് സൈഡിൽ ഒരു പിക്ചർ കാണുന്നില്ലേ നിങ്ങൾക്ക്? ആ പിക്ചറിൽ ഒന്ന് നോക്കൂ, അത് മൂവ് ആവണ മാതിരി തോന്നുന്നുണ്ടോ? കുറച്ചു നേരം സൂക്ഷിച്ചു നോക്കി കഴിഞ്ഞാൽ അതിങ്ങനെ മൂവ് ആവണ മാതിരി ഉണ്ടാവും, തോന്നുന്നുണ്ട്, അല്ലേ? അപ്പൊ അത് ശരിക്കും പക്ഷെ അതൊരു പിക്ചർ മാത്രമാണ്, അത് മൂവ് ആവുന്നുണ്ടോ? ഇല്ല, മൂവ് ആവുന്നില്ല. ഇല്ല, അത് നമുക്ക് തോന്നലാണ്. അതാണ് ഇല്യൂഷൻ. അതാണ് പറയുന്നത് മായയുടെ പിടിയിലാണെന്നുള്ളത് പറയുന്നത്. അതിന് ഇപ്പുറത്ത് നോക്കൂ, ഇപ്പുറത്ത് കാണുന്നത് നമ്മുടെ ഒരു ആപ്പിൾ ആണ്. ആ കണ്ണാടിയുടെ ഉള്ളിൽ നോക്കുമ്പോൾ നമ്മൾക്ക് എന്താ തോന്നുന്നത്? അത് മുഴുവൻ ആപ്പിൾ ആയിട്ടാണ് തോന്നുന്നത്, അല്ലേ? പക്ഷെ ആ ആപ്പിളിന്റെ ഈ സൈഡ് കട്ടായിട്ടാണ് ഇരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗം മാത്രമാണ് കണ്ണാടിയിൽ കാണുള്ളൂ. അപ്പൊ ആ കണ്ണാടിയിൽ കാണുമ്പോൾ നമ്മൾക്ക് എന്ത് തോന്നുന്നു? അത് പൂർണ്ണമാണെന്ന് തോന്നുന്നു. ഇതുപോലെയാണ് നമ്മളുടെ ഈ ഭൗതിക ലോകത്തിലെ പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നത് എന്നാണ് പറയുന്നത്. നമ്മളുടെ കണ്ണുകൊണ്ട് കാണുന്നത് പൂർണ്ണമല്ല. അതുകൊണ്ട് നമ്മൾക്ക് വിചാരിക്കണം അതാണ് ശരിയെന്ന് വിചാരിക്കുകയാണ്, ഇതുപോലെയാണ്, ഇതാണ് പറയുന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തത്, നമ്മൾക്ക് മറ്റുള്ളവരെ ചതിക്കാനുള്ള ഒരു പ്രവണതയുണ്ട്. നമ്മൾ തെറ്റ് ചെയ്യും. ഓക്കെ, ഇതാണ് 4 കാര്യങ്ങളാണ് നമ്മുടെ ഡിഫക്ട്സ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഇനി നിങ്ങൾ ഫർദർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും വരുന്ന ഒരു ചോദ്യമായിട്ടാണ് ഇത് വരിക, 4 ഡിഫക്ട്സ് എന്താണ് എന്നുള്ളത്. അപ്പൊ എന്താണ്? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ കണ്ണുകൾ കൊണ്ട് എന്ത് കാണാൻ പറ്റില്ല? ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനന് എന്ത് കൊടുത്തത്? ദിവ്യനേത്രങ്ങൾ കൊടുത്തത്, ഭഗവാനെ കാണാനായിട്ട്. അതിനേക്കാളും കൂടുതൽ അടുത്തതുണ്ട്. ഇനി ഭഗവാന്റെ ദർശനം വരുമ്പോൾ നമ്മൾക്ക് അറിയാം, ഒരിക്കലും നമ്മുടെ കണ്ണുകൾക്ക് താങ്ങാൻ പറ്റില്ല ഭഗവാന്റെ ആ ഒരു രൂപം എന്നുള്ളത്. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണനെ ഇത് ആദ്യത്തെ കാര്യങ്ങൾ പറയുന്നതാണ് കേട്ടോ, ഫസ്റ്റ് ശ്ലോകത്തിന്റെയാണ് ഇത് പറയുന്നത്. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു, ആദ്യത്തെ പോയിന്റ്, അല്ലെ? ഭഗവാൻ പറഞ്ഞത് കറക്റ്റ് ആണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം, അതാണ് ആദ്യത്തെ റീസൺ. ഇനി അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും വേണം താൻ ദിവ്യോത്തമ പുരുഷനാണെന്ന്. കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമോ ദാർശനികമോ ആയോ അല്ല, അതായത് വെറുതെ പറഞ്ഞതൊന്നുമല്ല. ഭഗവാൻ ശരിക്കും പരമദിവ്യോത്തമ പുരുഷനാണെന്ന് ആരെ ബോധ്യപ്പെടുത്തണം? അടുത്ത് വരുന്ന ആൾക്കാർ, അതായത് കലിയുഗത്തിലെ ആൾക്കാരെ ബോധ്യപ്പെടുത്തണം. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അതിനു വേണ്ടിയിട്ടാണ് വിശ്വരൂപം. അപ്പൊ നമ്മൾ 2-3 കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഒന്നും കൂടി നമ്മൾ എന്താ പറഞ്ഞത്?
ഭഗവാനാണെന്ന് സ്വയം പറയുന്ന ആൾക്കാർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റണം. എന്ത്? വിശ്വരൂപം കാണിക്കാൻ പറ്റണം അവർക്ക്. അതും കൂടി ഉണ്ട് കേട്ടോ, ഒരു പോയിന്റ് കൂടി ഉണ്ട് ഇതില്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ കൃഷ്ണന് മാത്രമാണ് വിശ്വരൂപം കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവർ വിശ്വരൂപം കാണിക്കുകയാണെങ്കിൽ മാത്രമാണ് പരമദിവ്യോത്തമ പുരുഷനാണെന്ന് പറയാൻ പറ്റുള്ളൂ. മറ്റേതൊക്കെ ഭഗവാന്റെ അവതാരങ്ങളാണ്. ഭഗവാൻ എന്ന് പറയുന്നത് അവതാരിയാണ്. അവതാരിയും അവതാരങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുണ്ടെങ്കിൽ, അവതാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ സ്വയം ഇറങ്ങി വരികയാണ്. ഭഗവാന്റെ എത്ര ഐശ്വര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്? ഭഗവാന് എത്ര വിഭൂതികളാണ് പറഞ്ഞത്? 6 അല്ലേ? ആ 6 വിഭൂതികൾ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്ന രൂപം എന്ന് പറയുന്നത് കൃഷ്ണാവതാരം മാത്രമാണ്. രാമാവതാരത്തിലാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക? മര്യാദ പുരുഷോത്തമൻ എന്നാണ് പറയുക. അപ്പൊ ആ രീതിയിൽ കീർത്തിയാണ് ശ്രീരാമദേവന്റെ പ്രത്യേകതയായിട്ട് പറയുക നമ്മള്. അതുപോലെ തന്നെ നമ്മള് വാമനനാണെന്നുണ്ടെങ്കിൽ, മോഹിനി രൂപമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൗന്ദര്യമാണ് പറയുക. അപ്പൊ ശക്തിയാവേശ അവതാരമായിട്ടുള്ള കപിലമുനി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അറിവാണ്, നോളജാണ്, ജ്ഞാനം എന്ന് പറയില്ലേ, അതിലാണ് 100% ഉണ്ടാവുക. അപ്പൊ ഭഗവാന്റെ ഓരോ അവതാരങ്ങൾ നോക്കിക്കഴിഞ്ഞാലും ഓരോന്നില് പൂർണ്ണത ഉണ്ടായിരിക്കും. പക്ഷെ എല്ലാ 6 പൂർണ്ണമായിട്ടല്ല ഭഗവാന്റെ അവതാരങ്ങൾ ഉള്ളത്. എന്നാൽ ഭഗവാൻ കൃഷ്ണാവതാരത്തില് അവതാരിയായിട്ടാണ് വന്നിട്ടുള്ളത്. അത് പൂർണ്ണമാണ്. അപ്പൊ അവതാരിയും അവതാരവും തമ്മിലുള്ള വ്യത്യാസം അറിയണം കേട്ടോ. അപ്പൊ ഭഗവാന്റെ മറ്റവതാരങ്ങളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഇതിലെന്താണ്? അവതാരങ്ങളാണ്. ഭഗവാൻ അവതാരിയാണ്. സ്വയം എല്ലാ ഗുണങ്ങളോടും കൂടി സ്വയം വന്നതാണ് ഭഗവാൻ, കൃഷ്ണനായിട്ട് വന്നത്. അതാണ് അവതാരി എന്ന് പറയുന്നത്. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അപ്പൊ എന്താണ്? ഇപ്പൊ രൂപം കാണാൻ തുടങ്ങാം കേട്ടോ. നമ്മളൊന്ന് മനസ്സിൽ സങ്കല്പിക്കാം. ഇവിടെ പിക്ചർ ഫുൾ ആയിട്ട് നമുക്ക് അറിയാൻ പറ്റില്ല, എന്നാലും അറിയാം എങ്ങനെയാണ് ആ രൂപം ആദ്യം കാണുന്നത്. എല്ലാ ദേവതമാരും പല തലകളായിട്ടാണ് ഉള്ളത് അല്ലെ? ഇതിൽ നോക്കൂ, എല്ലാവരെയും കാണാൻ സാധിക്കും. ശിവദേവൻ, ഗണപതി, എല്ലാവരും കാണുന്നില്ലേ? ഹനുമാൻ, എല്ലാവരും ഉണ്ട് അതില്. നോക്കൂ, എല്ലാ ദേവതകളും, നമ്മൾ ആരാധിക്കുന്ന എല്ലാ ദേവതകളും ആരാണപ്പോ? ഭഗവാന്റെ വ്യത്യസ്ത മുഖങ്ങളായിട്ടാണ് ഇവിടെ വരുന്നത്. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പൊ എങ്ങനെയാണ്? അതീവ മനോഹരാണ്. പക്ഷെ എന്താണ്? അത്രയും വലുപ്പാണ് അല്ലെ? ഇത്രയും നോക്കൂ, എത്ര ദേവന്മാരെയാണ് ഒരുമിച്ച് കാണുന്നത് നോക്കൂ. അതില് ദിവ്യാഭരണങ്ങളും എല്ലാം അണിഞ്ഞ് സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശിയിട്ടുള്ള ആ ഭഗവാനെ ആണ് അർജുനൻ ആദ്യമായിട്ട് കാണുന്നത്. ആ ദിവ്യനേത്രങ്ങൾ കൊണ്ട് കാണുന്ന ആദ്യത്തെ രൂപമാണ് കേട്ടോ ഇത്. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അപ്പൊ ഇത് സഞ്ജയനൻ പറയണതാണ് കേട്ടോ ധൃതരാഷ്ട്രനോട് ശരിക്കും ഈ ശ്ലോകം എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് പറയുന്നത്? 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞു നമ്മളുടെ ഈ ലോകത്ത് എങ്ങനെയാണ് പ്രകാശം വരുന്നത് എന്നാണ് പറഞ്ഞത്. എങ്ങനെയാ പ്രകാശം വരുന്നതെന്നാ നമ്മൾ പറഞ്ഞേ? ഭഗവാന്റെ പ്രകാശം പ്രതിപൂരിലേക്ക് പോയിട്ട് പുറത്തുള്ള ജ്യോതി പ്രകാശം എന്താ പറയാ? ഭഗവാന്റെ ജ്യോതി സൂര്യനിൽ പോയിട്ട് അതിനെന്താ പറയാ? നമ്മൾ 3 ഇത് പറഞ്ഞല്ലോ ഭഗവാന്റെ കാരണോദായി അതല്ല, അത് വിഷ്ണു രൂപങ്ങളല്ലേ. ഭഗവാന്റെ 3 ഭാവങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. രണ്ടാമത് പരമാത്മ, ആദ്യത്തെ എന്തായിരുന്നു? അല്ലേ? അതാണ് ഭഗവാന്റെ പ്രകാശം. ബ്രഹ്മം, ബ്രഹ്മജ്യോതി, അതാണ് ഭഗവാന്റെ ആ ഒരു പ്രകാശം എന്ന് പറയുന്നത്. ആ പ്രകാശത്തിന്റെ ഒരു അംശമാണ് സൂര്യനിൽ തട്ടി നമ്മൾക്ക് വന്ന് സൂര്യപ്രകാശമായി നമ്മൾക്ക് ലഭിക്കുന്നത് എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ഭഗവാന്റെ പ്രകാശത്തിന്റെ ഒരു ഭാഗം മുഴുവൻ നമ്മളുടെ, അതുപോലും നമ്മൾക്ക് ഒരു 12 മണി സമയത്തൊക്കെ സൂര്യനെ നേരിട്ട് നോക്കാൻ പറ്റില്ല അല്ലെ? കണ്ണടഞ്ഞു ഇതാവും ശരിക്ക്. അതുപോലെ തന്നെ നമ്മൾക്ക് അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴെ നോക്കി കഴിഞ്ഞാൽ കുറച്ചു നേരം എല്ലായിടത്തും ഇരുട്ടായിട്ട് തോന്നണ മാതിരി തോന്നും അല്ലെ? കണ്ണിന് ആ ഒരു എഫക്ട് കിട്ടില്ല. അപ്പൊ അതുപോലെ പ്രവർത്തിക്കാൻ പറ്റില്ല. അപ്പൊ അത്രയും ഇതാണ്. അപ്പൊ അങ്ങനത്തെ 1000കണക്കിന് സൂര്യന്മാര് ഒരുമിച്ച് പ്രകാശിക്കുന്ന മാറ്റത്തെ ഒരു പ്രകാശം നമ്മുടെ മുമ്പിൽ വന്ന് എങ്ങനെ ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. അത് താങ്ങാനായിട്ട് നമ്മുടെ കണ്ണുകൾക്ക് സാധിക്കുമോ? ഇല്ല. അതുകൊണ്ടാണ് അർജുനന് ദിവ്യ നേത്രങ്ങൾ കൊടുത്തത്. അപ്പൊ അത്രയും 1000കണക്കിന് സൂര്യന്മാർ ഒരുമിച്ച് ഉദിക്കുന്ന പോലെയാണ് ഭഗവാൻ ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അർജുന ഉവാച പശ്യാമി ദേവാം തവ ദേവദേഹേ സർവാം തഥാ ഭൂത വിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീം ച സർവാനുരഗാംശ്ച ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ,
അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പൊ എല്ലാവരും കാണുകയാണ് അല്ലെ. അപ്പൊ എന്താണ്, ആരൊക്കെയാണ്? സകല ജീവജാലങ്ങളെയും കാണുന്നുണ്ട്. അപ്പൊ എത്ര ഭീമാകരമായിട്ടുള്ള ആ രൂപം എന്ന് പറയുന്നത്, മേലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആകാശത്തിന് മേലെ പോണ മാതിരിയാണ്, നമ്മൾ കാണില്ല. താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാലോ ഭൂമിയിൽ നിന്ന് താഴെ ഇറങ്ങി പോണ മാതിരിയാണുള്ളത്. അതിന്റെ എൻഡും അറിയില്ല. അതുപോലെ രണ്ട് സൈഡിൽ നോക്കിക്കഴിഞ്ഞാലോ രണ്ട് അറ്റവും കാണാൻ പറ്റില്ല. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ കൂടി കുറെ അറ്റം വരയ്ക്ക് ഇങ്ങനെ ദേവന്മാർ ഇങ്ങനെ തലകളായിട്ട് ഇങ്ങനെ കാണുന്ന മാതിരിയാണ് ഉണ്ടാവുക. അതുപോലെയാണ് കാണുന്നത്. അപ്പൊ താമരപ്പൂവിൽ അരുളുന്ന ബ്രഹ്മദേവനെയും ശിവനെയും ഋഷികളെയും സർപ്പഗണങ്ങളെയും എല്ലാവരെയും കാണുകയാണ് ആര്? ഭഗവാന്റെ ശരീരത്തില് ആര്? അർജുനൻ. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. അപ്പൊ എന്താ പറയുന്നത്? ജഗന്നാഥ, ജഗത്തിന്റെ നാഥ എന്നാണ്. അതായത് എല്ലാത്തിനെയും സംരക്ഷിക്കുന്നതും സൃഷ്ടിക്കുന്നതുമായിട്ടുള്ള ആ ഭഗവാനെ. ശരിക്കും ജഗന്നാഥൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഗത്തിനെ സംരക്ഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. ജഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ലോകം കേട്ടോ. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ ഇപ്പൊ എന്താ കാണുന്നത്? ഇപ്പൊ പതുക്കെ പതുക്കെ ആ മനോഹരമായിട്ടുള്ള ആ വിശ്വരൂപത്തിന്റെ പ്രകൃതി മാറാൻ തുടങ്ങി. ഇപ്പൊ എന്താ കാണുന്നത്? എല്ലായിടത്തുനിന്നും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായകളും കണ്ണുകളുമാണ്. എവിടെ നോക്കിയാലും കണ്ണുകള്, വായ, അങ്ങനെ ഫുൾ ദേഹം അങ്ങോട്ട് മാറാൻ തുടങ്ങി ഭഗവാന്റെ. എന്നിട്ട് എന്താ, അതിനു മുമ്പ് എന്തായിരുന്നു കണ്ടത്? ആദ്യം കണ്ടപ്പോ എന്തായിരുന്നു? രത്നാഭരണങ്ങളും ഒക്കെ വളകളും മുതലൊക്കെ മനോഹരമായിട്ടുള്ള രൂപമാണ് കാണുന്നത് അല്ലെ. തലകൾ മാത്രം ഒരുപാട് ദേവതകളായിട്ടാണ് കണ്ടത്. ഇപ്പൊ എന്താ കാണുന്നത്? ദേഹം മുഴുവൻ എന്താ കാണുന്നത്? എണ്ണമറ്റ കൈകള്, ഉദരങ്ങൾ, വായുകൾ, കണ്ണുകൾ. ആദ്യമോ മധ്യമോ അന്തമോ ഇല്ല. അപ്പൊ മേലെ നോക്കിയാലും താഴെ നോക്കിയാലും സൈഡിൽ നോക്കിയാലും ഒക്കെ രൂപങ്ങളാണ്. ആകെ മൊത്തം കണ്ണുകളും വായുകളും ഒക്കെ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും കഥകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ ഇവിടെയും കാണുന്നു. എന്നാൽ ആ പ്രകാശത്തിന് മാത്രം ഒരു കുറവുമില്ല. ഓക്കെ, ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും. അപ്പൊ മധ്യാഹ്ന സൂര്യൻ നമുക്കറിയാലോ എത്ര ചൂടായിരിക്കും, നമുക്ക് താഴെ നിൽക്കാൻ പറ്റില്ല അല്ലെ, കാല് കൊള്ളും താഴെ വെക്കുമ്പോ. ഹരേ കൃഷ്ണ. ദൈവത്തെ എല്ലാവരും ഒന്ന് മുട്ടിലാവണം കേട്ടോ. ചൂടി പറക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട്. അപ്പൊ എന്താണ്? അപ്പൊ നേരെ നോക്കാൻ പറ്റില്ല. കണ്ണ് ആ ദിവ്യ ചക്ഷുസ് ഉണ്ടായിട്ട് പോലും എങ്ങനെയാണ് ഭഗവാനെ കാണുന്നത്? എങ്ങനെയാ കാണുന്നേ? ഫുൾ പ്രകാശാണ് അല്ലെ. അപ്പൊ ആ കണ്ണഞ്ചിക്കാണെന്നാ പറയുന്നത്. കണ്ണിങ്ങനെ തുറക്കാൻ പറ്റുന്നില്ല, അത് കാണുമ്പോൾ ഇങ്ങനെ കണ്ണടഞ്ഞു പോവാണ്. ആ ലെവലിലുള്ള രൂപമായിട്ടാണ് കാണുന്നത്. എന്നിട്ടോ അനേക വിധത്തിലുള്ള കിരീടങ്ങളും, അത് അത്രയും ദേവതമാരുണ്ട് അല്ലെ. അവരൊക്കെ കിരീടങ്ങളുണ്ട്, അവർക്കൊക്കെ പല തരത്തിലാണ്. ഇപ്പൊ നമ്മള് ഇപ്പൊ ശിവന്റെ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് തൃശൂലമാരിയാണ് കാണുക അല്ലെ, കയ്യിൽ കാണുന്നത്. ഓരോരുത്തരുടെ ഉപയോഗിക്കുന്ന എന്താണ് ആയുധങ്ങൾ വ്യത്യാസമായിരിക്കും. അത്രയും അധികം ആയുധങ്ങള്, അവര് ഓരോരുത്തരെയും കിരീടങ്ങള്, ഗതകൾ, ചക്രങ്ങൾ, അതാ പറയുന്നത്. എല്ലാവരുടെ ഓരോ ദേവതയും ആ ദേഹത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ആയുധങ്ങളും ഉണ്ടാവും. അവർക്ക് എത്ര എത്ര കൈകളുണ്ടോ ആ കൈകളും ഉണ്ടാവും അല്ലെ. അതൊക്കെ എല്ലാം കൂടിയിട്ടുള്ള രൂപം അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തേജോമയമായ ഈ രൂപം ഞാൻ ഇവിടെയും കാണുന്നു എന്നാണ്. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരും എല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗം കടന്നു പോവുകയാണ്. ആ ദംഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസുകൾ ചതഞ്ഞറിയുന്നു. അപ്പൊ ഇനിയാണ് യഥാർത്ഥത്തിലുള്ള ആ രൂപം കാണിക്കുന്നത് കേട്ടോ ഭഗവാന്റെ. അപ്പൊ ഇവിടെ എന്താ കാണിക്കുന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും. അതുപോലെ അപ്പൊ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ആ ഒരു ഇതാണ് ഇപ്പൊ കാണിക്കുന്നത്. എന്താ കാണുന്നത്? ആ കുരുക്ഷേത്ര യുദ്ധത്തില് കൗരവന്മാരുടെ സൈഡിലുള്ള എല്ലാ ആൾക്കാരും, ധൃതരാഷ്ട്രപുത്രന്മാര്, അതുപോലെ ഭീഷ്മര്, ദ്രോണര്, കർണൻ, എല്ലാവരും യോദ്ധാക്കളെ പ്രമുഖരായിട്ടുള്ള എല്ലാ ആൾക്കാരും ആരുടെ എവിടേക്കാ പോകുന്നത്? ഹരേ കൃഷ്ണ. എവിടേക്കാ പോകുന്നതായിട്ട് കാണുന്നേ? അത്രയും വായുകളാണ് അല്ലെ. വായ്ക്കുകളിലേക്കാണ് കൊടുക്കുന്നത്. അതാണ് ഒരുപാട് വായുണ്ട് ഭഗവാന്റെ ഇതായിട്ട് കാണുന്നത്. ദംഷ്ട്രങ്ങളാണ്. ഇപ്പൊ ഭഗവാൻ ദംഷ്ട്രൊക്കെ വന്നു കഴിഞ്ഞു. അസുര രൂപത്തിലാണ്, വലിയ പല്ലുകളും ഒക്കെ ആയിട്ടുള്ള ഒരു സിംഹത്തിന്റെ പല്ലുകളൊക്കെ ഇല്ലേ, ആ ലെവലിലാണ് ഭഗവാന്റെ വായ കാണുന്നത്. അതിന്റെ ഉള്ളിലേക്ക് പോയിട്ട് ചതഞ്ഞറിയാണെന്ന് പറഞ്ഞു. അപ്പൊ രക്തം ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ കാണുന്നത് അർജുനൻ. ദേവാദിദേവ ഉഗ്രമൂർത്തി,
അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയേണമേ, ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇതിൽ എന്താ പറയണെന്നുണ്ടെങ്കിൽ, അപ്പൊ ഇതിന് മുമ്പത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അപ്പൊ ഇതില് നമ്മൾക്ക് ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പൊ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് എല്ലാവരും പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഹരേ കൃഷ്ണ. ലോകം അവസാനിക്കുമ്പോ എല്ലാരും ഭഗവാന്റെ വയലിന്റെ ഉള്ളിലേക്ക് പോകുന്നു. ഇപ്പൊ കുരുക്ഷേത്രത്തിന്റെ കാര്യമല്ലേ പറയണേ? കുരുക്ഷേത്രത്തിലെ എല്ലാ ആൾക്കാരും ഇപ്പൊ എന്താണ് ഭഗവാന്റെ വായ്ക്കുള്ളിലേക്കാണ് പോകുന്നത്. അപ്പൊ രണ്ടർത്ഥമുണ്ട് അതിന്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാം ഭഗവാൻ ഓൾറെഡി എല്ലാവരെയും കൊന്നു കഴിഞ്ഞു. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇനി അർജുനൻ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അർജുനനാണ് അവരെ കൊന്നത് എന്നുള്ള സങ്കടം ആവശ്യമില്ല. കാരണം ശരിക്കും ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. കാണിച്ചു കൊടുക്കുകയാണ്. അതിന് രണ്ടാമത്തെ എന്താണെന്നുണ്ടെങ്കിൽ, എന്തായാലും കൗരവന്മാരുടെ പക്ഷത്തുള്ള എല്ലാവർക്കും മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ആരാണ് ജയിക്കുന്നത്? പാണ്ഡവന്മാർ ജയിക്കുന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞു അല്ലെ? ഇനി രണ്ടാമത്തെ കാര്യം, എവിടേക്കാണ് പോകുന്നത്? ഭഗവാന്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. ഭഗവാന്റെ ഉള്ളിലേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ അർത്ഥം എന്താണ്? അവർക്കൊക്കെ മോക്ഷം കിട്ടും. മനസ്സിലാവുണ്ടോ? അപ്പൊ 3 കാര്യങ്ങളാണ് ഇതിൽ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെയാണ്? ഒന്നെന്ന് പറയുന്നത് എല്ലാം ഭഗവാനാണ് ചെയ്യുന്നത്, ബാക്കി എല്ലാവരും ഭഗവാന്റെ ഉപകരണങ്ങൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. ഇനി രണ്ടാമത്തത് എന്താണെന്നുണ്ടെങ്കിൽ, ജയം പാണ്ഡവർക്ക് തന്നെയാണെന്നുള്ളത് ഇതിന്ന് മുമ്പേ തന്നെ മനസ്സിലായി. ഇനിയും അർജുന ആ രീതിയിലാണെങ്കിലും ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല. ഇനി മൂന്നാമത്തെ കാര്യം എന്താണ്? അവർക്കെല്ലാം എന്തായാലും ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നതുകൊണ്ട് എന്ത് കിട്ടും? മോക്ഷം കിട്ടും അല്ലെ? ഇത് 3 കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിൽ നമ്മൾ പഠിക്കാനുള്ളത് കേട്ടോ. ഇനി ദേവാദിദേവ ഉഗ്രമൂർത്തി, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ, ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പൊ അർജുനൻ കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പൊ അതുവരയ്ക്കും എന്താണ് കണ്ടത്? ആ സുഹൃത്തായിട്ടുള്ള കൃഷ്ണനായിരുന്നു. അത് കഴിഞ്ഞ് ഗുരുവായിട്ട് സ്വീകരിച്ചു. എന്നാലും എപ്പോഴും ഒരു മന്ദസ്മിതം മാത്രമുള്ള ആ ഭഗവാന്റെ മുഖം മാത്രമാണ് ആര് കണ്ടിട്ടുള്ളൂ? അർജുനൻ കണ്ടിട്ടുള്ളൂ അല്ലേ? എപ്പോഴും ഒരു മന്ദസ്മിതാണ് അല്ലെ? എത്ര ടെൻഷനുള്ള സമയത്താണെങ്കിലും ഭഗവാന്റെ മുഖത്ത് ആ മന്ദസ്മിതം മാറില്ല അല്ലെ? മനോഹരാണ് അല്ലെ? അത് കണ്ടാൽ നമ്മളെല്ലാം മറന്നു പോകും. അങ്ങനെയല്ലേ? അപ്പൊ അങ്ങനത്തെ രൂപം കണ്ട അർജുനന് ഈ ദിവ്യ ചക്ഷുസുകളൊക്കെ വെച്ച് ഈ രൂപം കാണുമ്പോൾ എന്താ പറയേണ്ടതെന്ന് അറിയണില്ല. ആകമൊത്ത കൺഫ്യൂഷനാണ്, പേടി, അതുപോലെ തന്നെ കൺഫ്യൂഷൻ. ഇത് ശരിക്കും ഭഗവാൻ തന്നെയാണോ എന്നൊക്കെ തോന്നുകയാണ്. അപ്പൊ അതാണ് പറയുന്നത്, ദേവാദിദേവ ഉഗ്രമൂർത്തെ. അതാണ് പേടി തോന്നുന്ന രൂപമാണ് അല്ലെ? അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. ഞാൻ പ്രണമിക്കുകയാണ്. എന്നിൽ കനിയണമേ, എന്താണ് എന്നോട് കനിവുണ്ടാവണം. അപ്പൊ അർജുനന്റെ ഉള്ളിൽ എന്താ തോന്നുന്നത്? വേഗം ഈ രൂപം പോട്ടെ, മുന്നിൽ നിന്ന് പോട്ടെ എന്ന് തോന്നുന്ന ലെവലിലേക്ക് എത്തി അർജുനൻ. ഇപ്പോ അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറയുകയാണ്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെട്ടും. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത്? പറയും, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാണ്. അപ്പൊ അതാണ് അർജുനൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്, ഞാൻ തന്നെയാണ് കാലം. അപ്പൊ എല്ലാവരുടെ മരണവും ഉണ്ടാകുന്നത് ഞാൻ മൂലമാണ്. മറ്റൊരാൾ നീ അതിന് ഉത്തരവാദിയല്ല, നീ കാരണം മാത്രമാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഈ കാണുന്ന ജനങ്ങളെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ. അപ്പൊ ശരിക്കും ഈ ജന്മത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ കുരുക്ഷേത്രത്തിൽ നിൽക്കുന്ന ഇത്രയും പേരെ കൊല്ലുക എന്നുള്ളതാണ്. 64 കോടി ജനങ്ങൾ എന്ന് പറഞ്ഞു, ഒന്ന് ആലോചിച്ച് നോക്കൂ, ചില്ലറയാണോ? അപ്പൊ അത്രയും പേരെ നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾ പാണ്ഡവരൊഴികെ, അപ്പൊ അതായത് നിങ്ങൾ ഈ പാണ്ഡവർ രക്ഷപ്പെടും, അത് കഴിഞ്ഞ് ബാക്കി എല്ലാവരും ഈ യുദ്ധത്തിൽ മരിക്കാനുള്ളവരാണ്, കൊല്ലപ്പെടും എന്ന് പറയുകയാണ് ഭഗവാൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സ് നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നതേയുള്ളൂ സവ്യസാചിയൻ. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത് നോക്കൂ. അവർ എഴുന്നേൽക്കൂ. അപ്പൊ ഭഗവാൻ പറയാണ്, അർജുന നീ എഴുന്നേൽക്കൂ, യശസ്സു നേടാൻ. അപ്പൊ ഭഗവാൻ ആർക്ക് യശസ് കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്? അർജുനന് യശസ് കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കണേ അല്ലെ? അതാണ് പറയുന്നത്. അപ്പോ ചെയ്യുന്നതെല്ലാം ഭഗവാനാണെന്നുണ്ടെങ്കിലും ഭഗവാൻ എപ്പോഴും ആർക്കാണ് യശസ് കൊടുക്കുക? തന്റെ ശുദ്ധ ഭക്തന്മാർക്ക്. അതാണ് ഭക്തന്മാര് ബാക്കിയുള്ളവരുടെ മുമ്പിൽ എപ്പോഴും മേലെ നിൽക്കണം എന്നുള്ളതാണ് ഭഗവാന്റെ ആഗ്രഹം. അപ്പൊ ഭഗവാനെ ഇഷ്ടപ്പെട്ട് ഭഗവാനെ നമ്മള് ഹരികൃഷ്ണ നാമം ജപിച്ച് ഭഗവാന്റെ ആ ഒരു പാത്രമായി കഴിഞ്ഞാണ്ടല്ലോ പിന്നെ എല്ലാം ഭഗവാൻ നോക്കിക്കോളെന്ന് പറയുന്നതാണ്. അപ്പൊ അതാണ് ഭഗവാൻ ഏത് ലെവലിലൊക്കെയാണ് അവരെ മേലേക്ക് കൊണ്ടുപോകേണ്ടതെന്ന് അറിയില്ല ഭഗവാൻ. അത്രയും മേലേക്ക് കൊണ്ടുപോകണം എന്നുള്ളതായിരിക്കും ഭഗവാന്റെ ആഗ്രഹം. ഇത്രയും ഭീഷ്മര് വന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലാണ് യുദ്ധം ചെയ്തത് അല്ലെ? എന്നിട്ട് പോലും എന്താണ് യുധിഷ്ഠിരന് ധർമ്മോപദേശം കൊടുക്കാനായിട്ട് ഭീഷ്മരെയാണ് സെലക്ട് ചെയ്തത് ഭഗവാൻ. കാരണം ശുദ്ധഭക്തനാണ് അല്ലെ? അതുകൊണ്ട്
ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. അപ്പൊ ഭഗവാൻ ഇവിടെ പറയേണ്ട ഈ ശ്ലോകത്തിൽ എന്താണ്? ഞാൻ അവരെയൊക്കെ കൊന്നു കഴിഞ്ഞു, ഇനി നീ ഒരു ആയുധം മാത്രമാണ് സവ്യസാചിൻ എന്ന് പറയുകയാണ്. സവ്യസാചിൻ എന്ന് പറയുന്നത് അർജുനാണ് കേട്ടോ. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. ഇതാ കാലിൽ കുമ്പിട്ടിരിക്കുകയാണ് അർജുനൻ. എന്താ പറയുന്നത്? ഇപ്പോഴാണ് ശരിക്കും എത്രയൊക്കെ നേരം പറഞ്ഞു എന്നാണ് പരംബ്രഹ്മ പരംധാമ എനിക്ക് എല്ലാം മനസ്സിലായി, അങ്ങ് പരമദിവ്യോത്തമപുരുഷനാണെന്ന് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും യഥാർത്ഥത്തിൽ ഭഗവാൻ ആരാണെന്നുള്ളത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് അർജുന മനസ്സിലാവുന്നത്. ആ വിശ്വരൂപം ഒരിക്കലും സങ്കല്പിക്കാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ അങ്ങയുടെ മഹത്വം എന്താണെന്ന് അറിയാണ്ട് ഞാൻ ചങ്ങാതിന്നും യാദവാനും ഒക്കെ വിളിച്ചിട്ടുണ്ട്. എന്നോട് ക്ഷമിക്കണം, അങ്ങ് ഇത്രയും പരമപുരുഷനാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്തൊക്കെയാണ് ഞാൻ അങ്ങയോട് പറഞ്ഞിട്ടുള്ളത്? അങ്ങയുടെ ഭക്ഷണത്തിൽ വാരി കഴിച്ചിട്ടുണ്ട്, അതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ അങ്ങയെ കളിയാക്കിയിട്ടുണ്ട്, എന്തൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്? എനിക്ക് ഓർക്കുമ്പോൾ നാണക്കേടാവുകയാണ് എന്ന് പറയുകയാണ് അർജുനൻ ഇവിടെ. അപ്പൊ എന്താണ്, മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് ഇപ്പൊ മാപ്പ് ചോദിക്കുകയാണ്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുകയാണ് അവിടെ അർജുനൻ. അപ്പൊ നമ്മൾക്കും മനസ്സിലാവണം ഭഗവാന്റെ മഹത്വം. നമ്മളും ഭഗവാനെ മാനിക്കാതിരുന്നിട്ടുണ്ടാവും അല്ലെ പല സന്ദർഭങ്ങളിലും. ഭഗവാൻ ഉണ്ടോ എന്ന് പോലും നമ്മൾ ആലോചിക്കാറില്ല. ചില കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു എന്നുള്ള ഭാവത്തിലാണ് നമ്മൾ എപ്പോഴും ഉണ്ടായിരിക്കാറ്. അപ്പൊ നമ്മൾക്കും ഭഗവാനോട് മാപ്പ് ചോദിക്കാം. ഇപ്പോഴാണ് ഇത്രയും ദിവ്യോത്തമമായ പുരുഷനാണ് എല്ലാം ചെയ്യുന്നത്, നമ്മളുടെ കയ്യിൽ ഒന്നുമില്ല. അപ്പൊ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും ആ പ്രവൃത്തി ചെയ്യിപ്പിക്കുന്നതും അതിന്റെ ഫലം തരുന്നതും എല്ലാം ഭഗവാനാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ ഇതിനു മുമ്പത്തെ ശ്ലോകം നമ്മൾ എല്ലാ ശ്ലോകം കവർ ചെയ്യുന്നില്ലല്ലോ. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് അർജുനോട്, എനിക്ക് പേടി തോന്നുകയാണ് ഭഗവാനെ, അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ രൂപം മാറ്റിയിട്ട് അങ്ങയുടെ ചതുർഭുജത്തിലുള്ള രൂപവും അങ്ങയുടെ യഥാർത്ഥ രൂപവും എനിക്ക് കാണിക്കൂ എന്ന് പറയുകയാണ്. അപ്പൊ ഭഗവാൻ ഇപ്പൊ അർജുനോട് പറയാണ്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നീ അസ്വസ്ഥനാവുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് നിന്റെ ഈ പേടിയൊക്കെ ഇതോടുകൂടി മാറട്ടെ, ഞാൻ എന്റെ യഥാർത്ഥ രൂപം ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് പറയുകയാണ് കേട്ടോ. ഇവിടെ സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. അപ്പൊ ഏത് രൂപമാണ്? ചതുർഭുജ രൂപം കാണണമെന്നല്ലേ ഭഗവാൻ പറഞ്ഞത്, അല്ല അർജുനൻ പറഞ്ഞത്. അപ്പൊ ആദ്യം കാണിക്കുന്നത് ചതുർബാഹു രൂപത്തിലുള്ള ആ രൂപമാണ് കേട്ടോ ഭഗവാൻ കാണിക്കുന്നത്. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അതിനുശേഷം രണ്ട് കൈകളുള്ള രൂപത്തിലേക്ക് മാറി ഭഗവാൻ. അപ്പൊ അതിനു മുമ്പ് തേരാളിയായിട്ട് പാർത്ഥസാരഥിയായിട്ട് എങ്ങനെയായിരുന്നു ആ രൂപത്തിലേക്ക് മാറുകയാണ് ഇപ്പൊ ഭഗവാൻ. ഇപ്പൊ അർജുനന് സമാധാനമായി അല്ലെ. ഭക്ത്യാ ത്വനന്യാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ ഇതും നമ്മൾക്ക് വളരെയധികം മനസ്സിലാക്കേണ്ട ഒരു ശ്ലോകമാണ് കേട്ടോ. അപ്പൊ ഇതെന്താണ് പറയുന്നത് ഭഗവാൻ? പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട്, പൂർണ്ണമായും ഭഗവാനിലെ ഭക്തിയുള്ള ഒരാൾക്ക് മാത്രം, ഒരു ശുദ്ധ ഭക്തനായിട്ട് ഒരു അഹങ്കാരവും ഇല്ലാതെ എല്ലാം ഭഗവാനാണ് ചെയ്യുന്നതെന്നുള്ള ഒരു ശരണാഗതി പ്രാപിക്കുന്ന ഒരാൾക്ക് മാത്രമാണ് എന്റെ ഈ രൂപം കാണാൻ പറ്റുള്ളൂ. അത് ഏത് രൂപ? ഏത് രൂപത്തിലുള്ളത്? കൃഷ്ണരൂപം. കൃഷ്ണരൂപം. അപ്പൊ ഭഗവാന്റെ കൃഷ്ണരൂപം കാണുക പറഞ്ഞാൽ അത്ര എളുപ്പമല്ല എന്നാണ് പറയുന്നത്. വിശ്വരൂപമല്ല ഇവിടെ പറയുന്നത്, ഇതാണ് കൃഷ്ണന്റെ രൂപമാണ് കേട്ടോ. കൃഷ്ണന്റെ രൂപം തന്നെയാണ് പറയുന്നത്. നമ്മള് കൃഷ്ണരൂപം തന്നെയാണ്. ഇപ്പൊ രണ്ട് കൈകളുള്ള രൂപത്തിലല്ലേ ഇപ്പൊ ഭഗവാൻ നിൽക്കുന്നേ, ആ രൂപം വെച്ചിട്ടല്ലേ പറയുന്നത്. അപ്പൊ പറയുന്നത് ഈ രൂപം, അതായത് കൃഷ്ണന്റെ ഈ രണ്ട് കൈകളുള്ള രൂപം ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുക്കില്ല. അപ്പൊ നമ്മൾക്ക് എന്താ മനസ്സിലാവേണ്ടതെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞു ഇപ്പൊ ഓരോരുത്തരും ഇപ്പൊ ഈ കൃഷ്ണാവതാരത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ബ്രഹ്മാവാണെന്നുണ്ടെങ്കിലും ആരാണ് മഹാദേവനൊക്കെ കൂടി പോയിട്ട് ചേതദ്വീപിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോ ആരാണ്? വിഷ്ണു ആണ് നമ്മൾക്ക് മറുപടി തരുന്നത് അല്ലെ. അപ്പൊ ഏത് ഒരു ഇന്ററാക്ഷൻ ആണെന്നുണ്ടെങ്കിലും വിഷ്ണു രൂപമാണ് ഭഗവാൻ കാണിക്കുക. ഇപ്പൊ നാരദർക്കാണെന്നെങ്കിലും വിഷ്ണുരൂപമാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ എപ്പോഴും ഒരു നമ്മള് എന്താണ് തപസ് ചെയ്തിട്ട് പ്രത്യക്ഷപ്പെടുന്നത് ഏത് രൂപത്തിലാ? വിഷ്ണു രൂപത്തിലാണ് ഭഗവാൻ വരുന്നത് അല്ലെ. അതുകൊണ്ടാണ് നമ്മൾ വിഷ്ണുരൂപം നമ്മൾക്ക് അറിയുന്നത്. പക്ഷെ കൃഷ്ണന്റെ രൂപം നമ്മൾക്ക് അങ്ങനെ കാണാൻ പറ്റില്ല.
അപ്പൊ കൃഷ്ണരൂപം കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ദേവന്മാർക്ക് പോലും സാധ്യമല്ല എന്നാണ് പറയുന്നത്. അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പൊ അത്രയും പരിശുദ്ധമായിട്ടുള്ള ഭക്തന്മാർക്ക് മാത്രമാണ് ഈ രൂപം കാണിച്ചു കൊടുക്കുള്ളൂ അത്രേ. അപ്പൊ ഇപ്പൊ കൃഷ്ണാവതാരമായിട്ട് ഭഗവാൻ വന്നപ്പോ എല്ലാവരും കണ്ടിരുന്നില്ലേ എന്ന് ചോദിക്കാം അല്ലെ? കൃഷ്ണാവതാരത്തിൽ കൃഷ്ണൻ ആ രൂപത്തിലാണ് ഉണ്ടായിരുന്നത്, ഓടക്കുള്ളിൽ ഓതുന്നത്. പക്ഷെ അതിൽ എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ട് ഭഗവാൻ ഭഗവാനാണെന്ന്? ആർക്കെങ്കിലും മനസ്സിലായിരുന്നോ? ഈവൻ യശോദാമ്മ അടക്കം വിചാരിക്കുന്നത് സ്വന്തം മകനാണെന്നുള്ള രീതിയിലല്ലേ കാണുന്നത്. യോഗമായ ഭഗവാൻ മൂടിക്കല്ലേ ആയിരുന്നേ. അപ്പൊ ഭഗവാനെ ശരിക്കും ഭഗവാനായിട്ട് അറിഞ്ഞുകൊണ്ട് ഈ രൂപത്തിൽ കാണാൻ അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ ഈ രീതിയിൽ ഭഗവാനെ നമ്മുടെ മനസ്സിൽ ഈ രീതിയിൽ പൂജിക്കുന്ന ആൾക്കാർക്ക് എവിടേക്ക് എത്താൻ പറ്റും? ഭഗവാന്റെ അടുത്തെത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് അവിടെ പറയുന്നത് കേട്ടോ. ഇത് കനകദാസിന്റെ കഥയാണ്. കനകദാസ് എന്ന് പറയുന്നത് ഏത് അമ്പലമാണെന്ന് ഇത് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? തിരുപ്പതിയാണോ? തിരുപ്പതി അല്ല, ഉടുപ്പി ശ്രീകൃഷ്ണൻ ഉടുപ്പി കൃഷ്ണനാണ്. കനകദാസിന്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അപ്പൊ ഉടുപ്പി കൃഷ്ണൻ എന്ന് പറയുന്നത് വളരെ ചെറിയ രൂപമാണ് അല്ലെ. ഉടുപ്പി കൃഷ്ണന്റെ കയ്യില് ആ ഇത് എന്താണ് ഒരല് ആ ഒരു വടി ഉണ്ടാവും എന്നാണ് പറയുന്നത്. ശരിക്കും കയ്യില് ഭഗവാന്റെ കയ്യിലുണ്ടാവും ഇത്രേ. അപ്പം അങ്ങനത്തെ ഒരു ചെറിയ ബാലകൃഷ്ണ രൂപമാണ് ശരിക്കും ഉടുപ്പിയിലുള്ളത്. അപ്പൊ ഞാൻ പോയിട്ടില്ല കേട്ടോ. ഇനി പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടി വ്യക്തമായിട്ട് പറയാൻ സാധിക്കുമായിരിക്കും. ഇത് ഞാനും നിങ്ങളുടെ മാതിരി കേട്ട കഥയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോ ഉടുപ്പി കൃഷ്ണൻ വന്നു കഴിഞ്ഞിട്ട് വളരെ ദയാലുവായിട്ടുള്ള കൃഷ്ണനാണ്. അപ്പൊ അവിടെ കനകദാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആളുണ്ടായിരുന്നു. നല്ല പാട്ടുകാരനാണ്, അസലായിട്ട് പാടും. പക്ഷെ എന്താണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ശൂദ്ര കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്. അപ്പൊ അന്നത്തെ കാലത്ത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബ്രാഹ്മണർക്ക് മാത്രമാണ് അമ്പലത്തിന്റെ ഉള്ളിൽ പ്രവേശനമുള്ളൂ, ശൂദ്രർക്ക് പോകാൻ പറ്റില്ല. അപ്പം കനകദാസനാണെങ്കിലും അതീവ ദൈവഭക്തനാണ്. അപ്പൊ അത് കാരണം കൊണ്ട് കൃഷ്ണനെ ഇങ്ങനെ കാണണം എന്നുള്ള ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ മുന്നിൽ കൂടെ കയറ്റി വിടില്ലല്ലോ. അപ്പൊ അമ്പലത്തിന്റെ പിന്നില് ഒരു ചെറിയ ഒരു വിൻഡോ മാതിരി ഒരു ഇതുണ്ടാവും ഇത്ര, ഒരു ഹാൾ മാതിരി ഉണ്ടായിരുന്നു ഇത്ര അവിടെ ചുമരില്. അപ്പൊ അതിൽ കൂടെ എങ്ങാനും ഭഗവാനെ കാണാൻ പറ്റുമോ അങ്ങനെ ഇന്നും വന്നു കഴിഞ്ഞിട്ട് അവിടെ നോക്കും ഭഗവാന്റെ ഉള്ളിൽ കാണാൻ പറ്റുമോ. ഇങ്ങനെ അവിടെ ഇങ്ങനെ കണ്ണ് വെച്ച് ഇങ്ങനെ നോക്കും. പുറം മതിലാണ് അമ്പലത്തിന്റെ, ഉള്ളിലേക്ക് പ്രവേശനം ഇല്ലല്ലോ. അപ്പൊ എന്നിട്ട് പാടും, അവിടെ ഇരുന്ന് പാടും. ഏതാണ്? കൃഷ്ണ നീ വേഗനേ വായോ, ആ കീർത്തനൊക്കെ അതീവ മനോഹരമായിട്ട് പാടുന്ന ഒരാളായിരുന്നു കനകദാസ്. അപ്പൊ എന്നിട്ട് ഭഗവാനാണെന്നുണ്ടെങ്കിൽ കനകദാസിനെ ഭയങ്കര ഇഷ്ടമാണ്. അത് കനകദാസിന്റെ കീർത്തനങ്ങളോ അതിനേക്കാളും വലിയ ഇഷ്ടമാണ്. അങ്ങനെ എന്നിട്ട് കൃഷ്ണൻ ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോ ഭഗവാൻ എന്ത് ചെയ്യുന്നു? തിരിയും എന്നാണ് പറയുന്നത്. ആക്ച്വലി ഈസ്റ്റ് സൈഡിലേക്ക് ഫേസ് ചെയ്തിട്ടായിരുന്നു അത്ര അമ്പലം ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടാണ് മൂർത്തി ഉണ്ടാവുക. അപ്പൊ എന്ത് ചെയ്യും? കൃഷ്ണൻ എന്ത് ചെയ്തു? നേരെ വെസ്റ്റ് സൈഡിലേക്ക് തിരിയും. കനകദാസ് നിൽക്കുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന ആ വടി ഉണ്ടല്ലോ, ആ വടി വെച്ച് കഴിഞ്ഞിട്ട് അവിടെ ജനല ഒരു ഹോൾ മാരി ഉണ്ടെന്ന് പറയില്ലേ, ചെറിയ അത് മാറി, അത് പൊട്ടിക്കും എന്നാണ് പറയുന്നത്. എന്നിട്ട് പൊട്ടിച്ചിട്ട് കനകദാസിന് ദർശനം കൊടുക്കും ഇത്ര. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭഗവാൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാണ്ടല്ലോ. ഗുരുവായൂരപ്പന്റെ എത്ര ലീലകളാണ് നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലെ. ക്രൂരമ്മയുടെ ആയാലും പൂന്താനത്തിന്റെ ആയാലും എത്ര മനോഹരമായിട്ടുള്ള കഥകളാണ്. എല്ലാ അമ്പലങ്ങളിലും ഉണ്ടാവും ഇതുമാരത്തെ കുറേ കഥകള്. അപ്പൊ കനകദാസ് അതിനുശേഷം ആ അമ്പലം ദർശനം കൊടുക്കുന്നത് ഫ്രണ്ടിൽ കൂടെയല്ല, ആ എവിടെയാണ് പൊട്ടിച്ചിട്ട് കനകദാസിന് ദർശനം കൊടുത്തത് അവിടെ ഒരു ചെറിയ വാതിലോ സംതിങ് അതിൽ കൂടെയാണ് നമ്മൾക്ക് ഭക്തന്മാർക്ക് ദർശനം എന്നാണ് പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ ഭഗവാന്റെ ആ ഒരു കാരുണ്യം എന്ന് പറയുന്നത്. ഭഗവാൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഏത് ലെവലാണ് ഭഗവാൻ നമ്മൾക്ക് തിരിച്ചു ചെയ്യാൻ നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ട്രൈയെങ്കിലും ചെയ്യണ്ടേ അറ്റ്ലീസ്റ്റ്. എന്താ നിങ്ങൾക്ക് തോന്നണേ? അല്ലേ? നമ്മൾക്ക് തീർച്ചയായിട്ടും അല്ലേ. അപ്പൊ വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായി ദ്വിഭുജ കൃഷ്ണരൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചവയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് ആ രണ്ട് കൈകളുള്ള രൂപമാണ്. അതിൽ നിന്നാണ് ചതുർഭുജ രൂപം വന്നിട്ടുള്ളത്, അതിൽ നിന്നാണ് വിശ്വരൂപം കാണിച്ചത്. പക്ഷേ ഈ വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ചതുർഭുജ രൂപങ്ങളെല്ലാം തന്നെ നമ്മൾ കാണുന്നത് ദേവകിക്ക് വിശ്വരൂപല്ലേ കാണിച്ചു കൊടുത്ത് ഭഗവാൻ? ദേവകിക്ക് എപ്പോഴാണ് വിശ്വരൂപം കാണിച്ചു കൊടുത്തത്? ചതുർബാഹു രൂപമാണ് കാണിച്ചത് മാതാജി പ്രസവിക്കുമ്പോൾ. ശേഷം അത് വിഷ്ണു രൂപമാണ് മാതാജി, വിശ്വരൂപല്ല, വിഷ്ണു രൂപമാണ് കാണിക്കുന്നത്. ചതുർബാഹു ആയിട്ടുള്ളത് 4 കൈകളുള്ള രൂപം കൊടുക്കണത് കേട്ടോ.
വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങൾ. അപ്പോൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലാവുന്നത്? ആദ്യം കാണുന്നത് എന്താണ്, രണ്ട് കൈകളുടെ രൂപമാണ് യഥാർത്ഥ രൂപം. അതിൽ നിന്നാണ് ചതുർഭുജ രൂപമാണെന്നുണ്ടെങ്കിലും വിശ്വരൂപം. വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ഈ ചതുർഭുജ രൂപങ്ങൾ മുഴുവൻ ഓരോ, ഇപ്പൊ നമ്മൾ നരസിംഹമൂർത്തി എന്ന് വെച്ചോളൂ, അതാണ് വിശ്വരൂപങ്ങളുടേതായിട്ടാണ് നമ്മൾ ഈ അവതാരങ്ങളെല്ലാം വരുന്നത്. ശ്രീരാമദേവനായാലും എല്ലാവരും. ഇപ്പൊ ശ്രീരാമദേവന്റെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ധാമം എന്ന് പറയുന്നത് വൈകുണ്ഠത്തിലുണ്ട്. അതുപോലെ നരസിംഹമൂർത്തിക്ക് തനിയെ ഒരു ധാമുണ്ട്, വാമനമൂർത്തിക്ക് തനിയുണ്ട്. അപ്പൊ വൈകുണ്ഠത്തിൽ അനേകം എന്താണ് ആയിരക്കണക്കിന് വൈകുണ്ഠ ലോകങ്ങളുണ്ട് ഭഗവാന്റെ ഓരോരോ രൂപത്തില്. അപ്പൊ അതെല്ലാം നമ്മുടെ ആത്മീയ ലോകത്ത് ഉണ്ട്. എന്നാൽ ഈ വിശ്വരൂപം മാത്രം ആത്മീയ ലോകത്തിൽ ഇല്ലാത്തതാണ്. അത് നമ്മളുടെ ഈ ഭൗതിക ലോകത്തില് കൃഷ്ണൻ അർജുനന് വേണ്ടി കാണിച്ചു കൊടുത്തതാണ്. അപ്പൊ താൽക്കാലികമായിട്ട് അത് യഥാർത്ഥമായ രൂപമാണെങ്കിലും അത് എവിടെ മാത്രമേ ഉള്ളൂ? ഈ ഭൗതിക ലോകത്തിൽ മാത്രം കാണിച്ചു കൊടുത്തതാണ്. അത് ആത്മീയ ലോകത്തിൽ ഇല്ല വിശ്വരൂപം എന്ന് പറയുന്നത് കേട്ടോ. അതാണ് ഈ വിശ്വരൂപം മറ്റു രൂപങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഹരേ കൃഷ്ണ. ഇനി മത്കർമ്മ കൃന്മത് പരമോ മദ്ഭക്ത സംഘവർജിതഃ നിർവൈര സർവഭൂതേഷു യസമാമീതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധസേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അപ്പൊ ഇവിടെ ഭഗവാൻ എന്നിട്ട് അതിനുശേഷം അർജുനോട് പറയാണ്, എന്താ പറയുന്നത്? എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എന്ത് കർമ്മങ്ങളാ? നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ട്. എന്ത് കർമ്മങ്ങളാ കാമ്യകർമ്മങ്ങള്? മറന്നുപോയോ? കൃഷ്ണ, അവരവരുടെ ജീവിതത്തിന് വേണ്ടി ചെയ്യുന്ന ഭൗതികമായ നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും റിസൾട്ട് കിട്ടണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഉണ്ടല്ലോ. അതെല്ലാ പ്രവൃത്തികളും എന്താണ്? കാമ്യകർമ്മങ്ങളാണ്. അത് നമ്മൾക്ക് വേണ്ടി, നമ്മുടെ ശരീരത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എന്താണ്? കാമ്യകർമ്മങ്ങളാണ് കേട്ടോ. ഊഹാപോഹങ്ങളുടെയും മാലിന്യം കൂടാതെ. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കുന്നു ഭഗവാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മൾക്ക് തന്നെ ഡൗട്ടാണ്, ഏത് ദേവതയാണ് മേലെയുള്ളത്, ശിവനാണോ കൃഷ്ണനാണോ എന്നൊക്കെ നമ്മൾ ഡൗട്ട് ചെയ്യാറുണ്ട് അല്ലെ. അങ്ങനെ ഊഹാപോഹങ്ങളുടെയും മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി. അപ്പൊ എന്ത് ചെയ്യണം? ഇതൊന്നും ഇല്ലാണ്ട് എന്താണ്? ഉറച്ചു വിശ്വസിക്കുക. എന്താണ്? ഭഗവാൻ തന്നെയാണ് എല്ലാം, ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നത് ഉള്ള ഉറച്ച വിശ്വാസത്തോട് കൂടിയിട്ട് ഭഗവാന് വേണ്ടി സേവനം ചെയ്യുക. എന്ത് സേവനം ചെയ്യണ്ടേ? മല എടുത്ത് മറിക്കാനൊന്നും ഭഗവാനും നമ്മളോട് പറയുന്നില്ല. എന്താ നമ്മളോട് ചെയ്യാൻ പറഞ്ഞത്? മന്മനാഭവം നമസ്കുരു അല്ലേ? എന്താ പറയുന്നത്? എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യാം. നമ്മുടെ കർമ്മങ്ങളെല്ലാം ആർക്ക് വേണ്ടി സമർപ്പിക്കണം? ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യാൻ മാത്രം. നമ്മൾ ഒരു കർമ്മങ്ങളും ചെയ്യാതിരിക്കേണ്ട. എല്ലാ കർമ്മങ്ങളും, നിങ്ങൾ കാമ്യകർമ്മങ്ങളാവട്ടെ അതുപോലെ തന്നെ നിത്യകർമ്മങ്ങളാവട്ടെ. നിത്യകർമ്മങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വൈകുന്നേരം നാമം ചെല്ലുന്നത്, ഇപ്പൊ ഭഗവത്ഗീത നിങ്ങൾ പഠിക്കുന്നത്, ഭാഗവതം പാരായണം ചെയ്യുന്നത്, നാരായണീയം വായിക്കുന്നത്, വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത്, എല്ലാം നിത്യകർമ്മങ്ങളാണ്. അത് ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് അല്ലെ. നമ്മളെ ശരീരത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് എന്ത്? നമ്മുടെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ കാമ്യകർമ്മങ്ങളും നിത്യകർമ്മങ്ങളും നമ്മൾ എങ്ങനെ ചെയ്യണം? എല്ലാം ഭഗവാന് പൂർണ്ണമായിട്ട് സമർപ്പിച്ചിരിക്കും. നമ്മൾ ആരും അല്ല എന്നുള്ള ഒരു ബോധത്തോട് കൂടിയിട്ട് ഭഗവാനെ പൂർണ്ണമായിട്ടും ആശ്രയിക്കുക. എനിക്കൊന്നും അറിയില്ല ഭഗവാനെ, എല്ലാം ഭഗവാൻ ചെയ്തു തരണം എന്നുള്ള രീതിയിൽ ഒരു ചെറിയ കുട്ടിയെ പോലെ, ഒരു ചെറിയ കുട്ടി, ജനിച്ചു വന്ന കുട്ടി ഫുള്ളായിട്ട് അമ്മയെ ആശ്രയിച്ചിട്ടാണ് ഉള്ളത് അല്ലെ. എന്തെങ്കിലും തനിയെ ചെയ്യാനായിട്ട് സാധിക്കുമോ? വിശന്ന് കഴിഞ്ഞാൽ വിശന്നു എന്ന് പറയാനും കൂടി അറിയില്ല. അപ്പൊ എന്താ ചെയ്യുക? കരയുകയാണ് ചെയ്യുക. എല്ലാത്തിനും കരച്ചിലാണ് ആ കുട്ടി ചെയ്യുന്നത് അല്ലെ. അപ്പൊ പൂർണ്ണമായും അമ്മയെ ഡിപ്പെൻഡന്റ് ആണ്. ആ ഒരു അവസ്ഥയിലായിരിക്കണം നമ്മൾ ഭഗവാന്റെ മേലെ എന്നാണ് പറയുന്നത്. അത്രയും ഭഗവാനെ ആശ്രയിക്കുന്ന ഒരു ലെവലില് നമ്മൾ ആയിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അങ്ങനത്തെ ഭക്തന് നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. തീർച്ചയായിട്ടും ഭഗവാൻ നമ്മൾക്ക് അനുഗ്രഹം തരും. ഭഗവാന്റെ നാമത്തേക്ക് നമ്മളെ കൂട്ടിയിട്ട് പോകും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇതാണ് നമ്മളുടെ ഈ 11ാമത്തെ വിശ്വരൂപ ദർശനാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ എന്താ പഠിക്കേണ്ട പാഠം ഇതിൽ നിന്ന് എന്താണെന്നുണ്ടെങ്കിൽ, ഏതും നമ്മളുടേതായിട്ട് നമ്മൾ വിചാരിക്കുകയാണ് നമ്മൾക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും, നമ്മളുടെ കൺട്രോളിലാണ് എല്ലാം എന്നുള്ളത്. പക്ഷെ എല്ലാം ഭഗവാന്റെ കൺട്രോളിലാണ്. ഇപ്പൊ അർജുനന് കാണിച്ചു കൊടുത്തു അല്ലെ, നമ്മളെല്ലാം ആരുടെ ഭാഗമാണ്? എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ ശരീരത്തിലാണ് കണ്ടത്. അപ്പൊ ഇപ്പൊ നമ്മളുടെ കയ്യില് ഇരിക്കുന്ന സാധനത്തിന് അനക്കണമെങ്കിൽ നമ്മൾ അനക്കണം അല്ലെ. കൈ അനക്കി ആക്കി കഴിഞ്ഞാൽ ഒരു പേന നമ്മൾ കയ്യിൽ പിടിക്കാൻ പറ്റും. ആ പേന കൊണ്ട് എഴുതണമെങ്കിൽ എന്ത് വേണം? വെറുതെ കയ്യിൽ ഒരു പേന വെച്ച് കഴിഞ്ഞാൽ ആ പേനാക്കി എഴുതാൻ സാധിക്കുമോ? നമ്മൾ അതിനെ എഴുതണം അല്ലേ. അത് അപ്പൊ നമ്മൾ ഭഗവാന്റെ ശരീരത്തിലെ ഒരു ഉപകരണോ ഒരു ഇതോ ആണെന്നുണ്ടെങ്കിൽ എന്താണ് ഇവിടെ പറയുന്നത്? അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും തനിയെ ചെയ്യാനുള്ള കഴിവുണ്ടോ?
ഭഗവാൻ വിചാരിക്കണം അല്ലേ? ആ രീതിയിലാണ്. അപ്പൊ നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന പേനമാരിയാണ് ഭഗവാന്റെ ശരീരത്തിൽ നമ്മൾ ഇരിക്കണമെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്ക് തനിയായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള കഴിവുണ്ടോ? ഇല്ല. എല്ലാം ഭഗവാൻ ചെയ്യിക്കുന്നതാണ്. ആ ഒരു അറിവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുമ്പോൾ തന്നെ നമ്മുടെ അഹങ്കാരം മാറും അല്ലേ? നമ്മുടേതായിട്ട് ഒന്നുമില്ല, എല്ലാം ഭഗവാൻ തരുന്നതാണ്, എല്ലാം ഭഗവാൻ ചെയ്യിക്കുന്നതാണ്. അപ്പൊ നമ്മൾക്ക് അറിയാം ഭഗവാനെ നമുക്ക് സ്നേഹിക്കാൻ കഴിയും, ഭഗവാനിൽ നമ്മൾക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കാൻ കഴിയും. ആ ഒരു ബോധമാണ്, നമ്മൾ വലിയ ആളാണെന്നുള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിൽ നിന്ന് പോകണം. അപ്പോഴാണ് നമ്മൾ മായയിൽ നിന്ന് വിട്ടിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയുള്ള ശ്രമമാവട്ടെ ഇന്ന് മുതൽ എല്ലാവരും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ തന്നെ നമ്മളുടെ ആ ഒരു അഹംഭാവം, ഞാൻ എന്നുള്ള ഒരു ഭാവം നമ്മൾക്ക് കുറച്ച് ഇല്ലാതാവാൻ തുടങ്ങും. അപ്പൊ തന്നെ നമുക്ക് എല്ലാവരും സ്നേഹത്തോടു കൂടി കാണാൻ കഴിയും. നമ്മൾ ഒരുപാട് വെറുത്തിരുന്ന ആൾക്കാരെ പോലും നമുക്ക് വളരെ സ്നേഹിക്കാൻ കഴിയും, അറിയാമോ? ശ്രമിച്ചു നോക്കൂ നിങ്ങൾ. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും ഒക്കെ ഒരുപാട് പേരോടും വളരെ വെറുപ്പ് തോന്നുന്നുണ്ട്, അവരോട് ഇഷ്ടമല്ല, അവരെ കണ്ടു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കില്ല. അങ്ങനത്തെ ആളുകളെ പോലും നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാനുള്ള ആ ഒരു ധൈര്യം നമ്മൾക്ക് ഭഗവാൻ തരും. ആരോടും നമുക്ക് വെറുപ്പ് തോന്നില്ല. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറും അത് ചെയ്യാൻ തുടങ്ങുമ്പോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ആ ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് എടുക്കാം. എന്തൊക്കെ ചോദ്യങ്ങൾ പറയൂ. ഭഗവാൻ തന്റെ പൂർണ്ണ രൂപം എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിക്കുന്നത്? എന്തുകൊണ്ട് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചു? പറയൂ, നിങ്ങൾ പറയണം. ഭഗവാന്റെ വിശ്വാവിഷ്കാരം കൃഷ്ണന്റെ പ്രസ്താവന സാധൂകരിക്കാൻ വേണ്ടിയിട്ട്. അതെ, പരമദിവ്യോത്തമ മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കാൻ. പിന്നെ ഒരു കാര്യം കൂടി എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ, ഭാവിയിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ. ഭാവിയിൽ വരുന്ന ജനങ്ങളെ ബോധ്യപ്പെടുത്തണം അല്ലെ, ഭഗവാനാണെന്ന് സംശയം വരാൻ പാടില്ല എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ സ്ലൈഡിൽ ഉണ്ടായിരുന്നുള്ളൂ. അത്ര എഴുതിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടുത്തത് പറഞ്ഞത്. എന്താണ്, ചിലര് ഭഗവാനാണെന്ന് സ്വയം അഹങ്കരിച്ചുകൊണ്ട് വരും. അങ്ങനത്തെ ആൾക്കാർക്ക് ഒരു ഇതായിട്ട് പരീക്ഷണമായിട്ട് അവരോട് എന്ത് പറയണം? വിശ്വരൂപം കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്വയം ഭഗവാനല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് കാണിക്കാൻ സാധിക്കില്ലല്ലോ. ഓൺലി ഭഗവാന് മാത്രമാണ്, അത് കൃഷ്ണരൂപത്തിലുള്ള ഭഗവാന് മാത്രമാണ് സാധിച്ചിട്ടുള്ളത് വിശ്വരൂപം കാണിക്കാനായിട്ട്. പിന്നെ ചൈതന്യ മഹാപ്രഭുവാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇവർ രണ്ടുപേരും മാത്രമാണ് അവതാരി എന്നുള്ള ലെവലിൽ വന്നിട്ടുള്ളൂ. മറ്റവരൊക്കെ അവതാരങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി മറ്റ് അവതാരങ്ങളുടെ പ്രത്യേകത അതാണ്. എന്താണ് മറ്റ് അവതാരങ്ങളും കൃഷ്ണനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കൃഷ്ണൻ അവതാരിയാണ്, മറ്റവരെല്ലാം അവതാരങ്ങളാണ് അല്ലെ? അപ്പൊ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള ഗുണങ്ങളോട് കൂടിയിട്ടല്ല ഭഗവാന്റെ വിസ്തരണങ്ങളാണ് ബാക്കിയുള്ള അവതാരങ്ങളൊക്കെ. ഭഗവാൻ സ്വയമല്ല, അതാണ് വ്യത്യാസം കേട്ടോ. കൃഷ്ണനായിട്ട് വന്നത് ഭഗവാൻ സ്വയം വന്നതാണ്. മറ്റവരെല്ലാം മറ്റ് അവതാരങ്ങളെല്ലാം ഭഗവാന്റെ വിസ്തരണങ്ങളാണ്, വിസ്തരണങ്ങൾ അല്ലെങ്കിൽ വിസ്താരങ്ങൾ ഏതായാലും ഒക്കെയാണ് കേട്ടോ. ഇനി സഞ്ജയം കണ്ട വിശ്വരൂപം എന്തായിരുന്നു? ഈശ്വര രൂപം. അതല്ല, 1000 അതാണ് ഞാൻ അവിടെ പറയുന്നത്, അതാണെന്ന് തോന്നുന്നു. ഒരു മിനിറ്റ് കേട്ടോ, എടുക്കട്ടെ. അതിൽ 1000 സഹസ്ര സൂര്യന്മാരെ മാറി എന്നല്ലേ പറഞ്ഞു കൊടുക്കുന്നത് സഞ്ജയം പറയുന്നത്? ഇവിടെ ഇതില് സഞ്ജയം പറയുന്നതാണ് ഇതൊക്കെ. കണ്ടോ, അനേക വസ്ത്ര നയനാന, അനേക അത്ഭുത ദർശനം, ഇതൊക്കെ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. പിന്നെ ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ രൂപം, അനേക ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു, ദിവ്യങ്ങളായ പുഷ്പമാലകളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. അതാണ് കേട്ടോ. പിന്നെയോ ഏറ്റവും പ്രത്യേകത എന്തായിരുന്നു? 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുന്ന മരത്തെ പ്രകാശത്തോട് കൂടിയിട്ടുള്ള രൂപം ആയിരുന്നു എന്നുള്ളതാണ് സഞ്ജയം പറയുന്നത്. ഓക്കെ, ആ 2 ശ്ലോകങ്ങൾ അല്ലെ, 11, 12 എന്തെന്നുള്ളത്. പിന്നെ 26, 27 ശ്ലോകങ്ങൾ എന്താ പറയുന്നത്? യോദ്ധാക്കളിൽ പ്രമുഖരെ എല്ലാവരും കൃഷ്ണന്റെ വായിലേക്ക് പോവുക. അത് എന്താണ് പറയുന്നത്? ഇപ്പൊ എല്ലാവരും കൗരവപക്ഷത്തുള്ള എല്ലാവരും, ഭീഷ്മരും ദ്രോണരും കർണരും എല്ലാം ഭഗവാന്റെ ദംഷ്ടങ്ങളിൽ ചതഞ്ഞറിയുന്നതാണ് കണ്ടത്. അപ്പൊ അത് എന്താണ് പറയുന്നത്? അപ്പോ എല്ലാവരും സംഹരിക്കപ്പെടുന്നു, ഭഗവാൻ തന്നെയാണ് എല്ലാവരെയും സംഹരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത് അല്ലെ. അപ്പൊ ഈ ഭീഷ്മരും കർണരും എല്ലാം യുദ്ധത്തിൽ മരിക്കും, പക്ഷെ അർജുനനും പാണ്ഡവരും രക്ഷപ്പെടും എന്നുള്ളതാണ് അതില് മനസ്സിലാവുന്നത് അല്ലെ. ഇനി 32-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്?
സമസ്ത ലോകങ്ങളും കാലമാണ്. ഈ കാലം പാണ്ഡവർ ഒഴികെ 2 കക്ഷത്തിൽപ്പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെടും. പാണ്ഡവർ മാത്രമാണ് ഈ യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നത് എന്നാണ് പറയുന്നത് അല്ലെ. ഇനി അടുത്തത് ഏതാണ്? 33-ാമത്തെയോ? അപ്പൊ ഇപ്പൊ ഇനി അവിടെ എന്താ പറയുന്നത്? ഭഗവാന് വേണ്ടി. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഭഗവാനാണ് പറയാണ് അല്ലേ. മക്കളെ ജയിച്ച് സമർത്ഥമായ രാജ്യം ഭരിക്കുക. യശസ് നേടണം. അപ്പൊ ഭഗവാൻ എന്താണ് ആഗ്രഹിക്കുന്നത്? അർജുനന് യശസ് കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത് അല്ലെ. അതുപോലെ സമൃദ്ധമായിട്ട് രാജ്യം ഭരിക്കൂ എന്നുള്ളതാണ്. അപ്പം അതിന്റെ മെയിൻ ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഇതിൽ പറയേണ്ടത് അർജുനൻ ഭഗവാന്റെ ഒരു ഉപകരണം മാത്രമാണ് എന്നുള്ളതാണ്. അത് ഇമ്പോർട്ടന്റ് ആണ്. അത് എന്തായാലും എഴുതണം കേട്ടോ. ഭഗവാൻ അർജുനൻ ഭഗവാന്റെ ഒരു ഉപകരണം മാത്രമാണ്, നിമിത്തം മാത്രം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വാക്ക്. അർജുനൻ ഭഗവാന്റെ ഇതാരാണ്? ആരാധ്യയാണോ? ഓക്കെ, അടുത്തത് എന്താണ്? 52-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭഗവാന്റെ സാധാരണ രൂപം ഏതാണ്? ഭഗവാന്റെ സാധാരണ രൂപം ഏതാ? അതാണ് ശ്യാമസുന്ദര രൂപമാണ് കേട്ടോ. ശ്യാമസുന്ദര രൂപമാണ്. ഓടക്കൊള്ളൂതുന്ന ശ്യാമസുന്ദര രൂപമാണ്. 2 കൈകളുടെ രൂപമാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് കേട്ടോ. അതാണ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കില്ല ഭഗവാൻ പറയുന്നത്. ഇനി 54-ാമത്തെ ശ്ലോകം എന്താ? 54-ാമത്തെ ഏകാഗ്രമായ. ഇനി ആ രൂപം കാണണമെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾക്ക് വേണ്ടത്? ഏകാഗ്രമായ ഭക്തി വേണം. ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമാണ് ഭഗവാന്റെ അടുത്തെത്താനും ഭഗവാന്റെ രൂപം കാണാനുമായിട്ട് സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അത് അർജുനന് അത്രയും ഏകാഗ്രമായ ഭക്തി ഉള്ളത് കൊണ്ടാണ് കാണിക്കുന്നത് എന്നും കൂടി ഇവിടെ അർത്ഥം എടുക്കാം കേട്ടോ. ഇനി 55-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യും. ഭക്തൻ. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യണം എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. വേറെ ഒന്നും ചെയ്യുന്നില്ല. അത് നമ്മളുടെ വിദ്യാഭ്യാസ യോഗ്യതയോ നമ്മുടെ സൗന്ദര്യമോ നമ്മളുടെ മേലേക്കടയോ താഴേക്കടയോ ഒന്നുമില്ല. അവിടെ എന്ത് ചെയ്യണം? നമ്മൾക്ക് ഭഗവാനോട് ഇഷ്ടം തോന്നണം, ഭഗവാന് വേണ്ടി സമർപ്പിക്കണം. എല്ലാം ഭഗവാൻ നമ്മൾക്ക് സാധിച്ചു തരും. അവശ്യ രക്ഷിപ്പോ കൃഷ്ണ. ഏത് അപകടം വന്നു കഴിഞ്ഞാലും ഭഗവാൻ നമ്മളെ രക്ഷിച്ചോളും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. ഇത് മാത്രമാണ് വേണ്ടു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മൾക്ക് അനുഗ്രഹം തരും എന്നുള്ളതാണ്. ഭഗവാൻ പ്രസാദിച്ച് നമ്മൾക്ക് ഭഗവാന്റെ നാമത്തേക്ക് തിരിച്ചു പോവാം. വീണ്ടും ഇവിടെ വന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. കൃപാ സിന്ധുഭ്യേവ പതിതാനം പാവനേഭ്യോ ഗുരു മഹാരാജ് കി ജയ്. ഗൗര പ്രേമാനന്ദേ. ഹരേ ഹരി ബോൽ. ഹരേ കൃഷ്ണ.